Hare Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Hare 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 Krishna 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 Hare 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 Rama Hare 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 Krishna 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 Hare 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 Rama Hare Krishna Hare Krishna. ശ്രീ ശ്രീ രാധാകവൻ ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം ശ്രീഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സുപദാധികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാനിധം ച ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി ഇതി നാമിനേ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് 12ാമത്തെ അധ്യായമാണ് നമ്മൾ പഠിച്ചത് അല്ലെ. ഇനി പഠിക്കാൻ പോകുന്നത് 13ാമത്തെ അധ്യായമാണ്. 12ാമത്തെ അധ്യായത്തിൽ എന്താണ് പറഞ്ഞത്? ഏറ്റവും ഉത്തമമായിട്ടുള്ളത് അനന്യഭക്തിയാണ്. ആ അനന്യഭക്തി ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? സാധനാഭക്തി ചെയ്യണം. സാധനാഭക്തി അതായത് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വെച്ച് നമ്മൾ ചെയ്യുക. അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യാം? നിഷ്കാമ കർമ്മയോഗ ചെയ്യാം അല്ലെ. അതായത് നമ്മുടെ കർമ്മഫലങ്ങൾ നമ്മൾക്ക് ഭഗവാന് സമർപ്പിച്ചിട്ട് ചെയ്യുന്ന മാതിരിയുള്ള ആ ഒരു ഇതിലേക്ക് പോവാം. അതായത് കർമ്മഫലം ഇച്ഛിക്കാതിരിക്കാം എന്നുള്ളതാണ്. ഇനി അടുത്തത് എന്താണ്? സകാമ കർമ്മയാണ്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്യാം. നമ്മൾക്ക് ഭഗവാന് വേണ്ടി സമർപ്പിച്ചിട്ട് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾക്ക് കർമ്മഫലങ്ങൾ ഇല്ലാണ്ട് നമ്മുടെ കർമ്മഫലം ത്യാഗം ചെയ്ത് മറ്റുള്ളവരുടെ ഉപകാരത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് പറഞ്ഞത് അല്ലെ. അതിനും സാധ്യമല്ല എന്നുണ്ടെങ്കിലോ ജ്ഞാനാർജനം ചെയ്യണം അല്ലെങ്കിൽ ധ്യാനം ചെയ്യണം എന്നുള്ളതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മളെ പഠിപ്പിച്ചത്. പിന്നെ പ്രിയാഷ്ടകത്തിൽ എന്താണ് പറഞ്ഞത്? ഭഗവാൻ ഏറ്റവും പ്രിയമുള്ളത് ആരാണ്? എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ചിട്ട് എപ്പോഴും ഭഗവാന്റെ സ്മരണയോടുകൂടി ഇരിക്കുന്ന ആൾക്കാരാണ് എന്നാണ് പറഞ്ഞത് അല്ലെ. അത് സുഖ ദുഃഖങ്ങളിലോ അതുപോലെ തന്നെ ഏതാണ്ട് ലാഭനഷ്ടങ്ങളിലോ ഒന്നും അവര് പരിഭ്രാന്തരാകുന്നില്ല, ഉത്കണ്ഠയില്ല അവർക്ക്. അങ്ങനെയാണ് പറഞ്ഞത്. എല്ലാത്തിനും ശാന്തരായിരിക്കുന്നു, എല്ലാം ഭഗവാന്റെ ദാനമാണ് എന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസമുള്ള ആൾക്കാരാണ് ഭഗവാന് പ്രിയപ്പെട്ട ആൾക്കാര് എന്നുള്ളതാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ ഇനി അധ്യായം 13 പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ എന്നാണ് ഈ അധ്യായത്തിന്റെ പേര്. ശ്രീ ശ്രീ രാധാകോവിന്ദ. അപ്പൊ ഇതില് അർജുനൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അർജുനന്റെ 6 ചോദ്യങ്ങൾ. ഒന്ന് പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം എന്നുള്ളതാണ് ഒന്നാമത്തെ. രണ്ടാമത്തെ ശ്ലോകം തൊട്ട് 7ാമത്തെ ശ്ലോകം വരെയുള്ളതില് ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഭഗവാൻ നൽകുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ചോദ്യം 5ന് കൃഷ്ണ ഉത്തരം നൽകുന്നു. അതാണ് 8 തൊട്ട് 12 വരെയുള്ളത്. ജ്ഞാനത്തിന്റെ പ്രക്രിയയും മോക്ഷവും എന്ന് പറയുന്നത്. ജ്ഞാനം ജ്ഞേയമാണ് അല്ലെ. അവസാനത്തെ ചോദ്യം 6ന് കൃഷ്ണ ഉത്തരം നൽകുന്നു. അറിയേണ്ടത് 13 തൊട്ട് 19 വരെയുള്ള ശ്ലോകങ്ങളിലാണ്. അപ്പൊ ഇതെല്ലാം വിസ്തരിച്ചിട്ടാണ് പറയണത്. നോക്കൂ. ഇനി 20 തൊട്ട് 26 വരെയുള്ളത് 1-2 ചോദ്യങ്ങൾക്ക് കൃഷ്ണ ഉത്തരം നൽകുന്നു. പ്രകൃതി, പുരുഷൻ, പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധം. ഇനി 27 തൊട്ട് 35 വരെയാണ് ജ്ഞാന ചക്ഷുഷ, അറിവിന്റെ ദർശനം എന്ന് പറയുന്നത്. ശ്ലോകം 1. അർജുനന്റെ 6 ചോദ്യങ്ങളാണ് ഇവിടെ വരുന്നത്. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതദ് വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. ശ്രീ ഭഗവാനുവാച ഇദം ശരീരം കൗന്ദേയ
ക്ഷേത്രമിത്യഭിധീയതേ ഏതദ്യോ വേതി ത്രം പാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിദഃ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെക്കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും അത്രേ. അപ്പൊ ആദ്യത്തെ രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരാണ് ഇതിൽ വരുന്നത് കേട്ടോ. അപ്പൊ അർജുനന്റെ ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? പ്രകൃതി എന്ന് പറഞ്ഞാൽ എന്താണ്? പുരുഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അതുപോലെ ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ എന്നൊക്കെ പറയുന്നത് എന്താണ്? അതുപോലെ ജ്ഞാനം, ജ്ഞേയം എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങനെ 6 കാര്യങ്ങളാണ് ചോദിക്കുന്നത് അല്ലെ. അപ്പം ഇതിനെ കുറിച്ചൊക്കെ എനിക്ക് അറിയാൻ ആഗ്രഹമുണ്ട് എന്ന് പറയാണ്. അപ്പൊ പരമദിവ്യോത്തമൻ ആദ്യത്തെ 2 ചോദ്യങ്ങൾക്കുള്ള ഉത്തരാണ് ഇവിടെ പറയുന്നത്. ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ക്ഷേത്രം എന്ന് പറയുന്നത് എന്താണ്? ശരീരം, നമ്മളുടെ ഭൗതിക ശരീരം. ഇനി ഇതിനെ അറിയുന്നവൻ, ഈ നമ്മുടെ ശരീരത്തിനെ അറിയുന്നത് ആർക്കാണ്? ക്ഷേത്രജ്ഞനാണ്. അത് ആരാണ്? നമ്മുടെ ശരീരത്തിനെ കുറിച്ച് അറിയുന്ന ആരാ? നമ്മുടെ ആത്മാവ്, നമ്മൾക്കാണ് അറിയുക. നമ്മളെന്ന് പറയുന്നത് ആരാ ശരിക്കും? നമ്മുടെ ഉള്ളിലുള്ള ആത്മാവാണ് അല്ലെ. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള ആത്മാവിനാണ് നമ്മുടെ ശരീരത്തെ കുറിച്ച് പൂർണ്ണമായിട്ടും അറിയുക. അതാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്. അപ്പൊ പ്രകൃതി എന്ന് പറയുന്നത് എന്താണ്? ഭൗതിക പ്രകൃതിയാണ്. ഇനി പുരുഷൻ എന്ന് പറയുന്നത് ആസ്വാദകൻ, പ്രകൃതിയുടെ. അതായത് ആരാണ് സൃഷ്ടിക്കുന്നത്? സൃഷ്ടി ആരാണ് നടത്തുന്നത്? പുരുഷനാണ്. അതാണ് പുരുഷൻ എന്ന് പറയുന്നത്. ആസ്വാദകൻ എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇനി ക്ഷേത്രം, ശരീരം, ക്ഷേത്രജ്ഞൻ, പരമാത്മാവ്. ഇവിടെ ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞിരിക്കുന്നത് എല്ലാ ശരീരങ്ങളെയും കുറിച്ച് അറിയുന്ന ക്ഷേത്രജ്ഞനെയാണ്. അവിടെ പരമാത്മാവായിട്ടാണ് പറയുന്നത് കേട്ടോ. ഇനി ജ്ഞാനം, ക്ഷേത്രവും ക്ഷേത്രജ്ഞനെയും മനസ്സിലാക്കുന്നതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ജ്ഞേയം എന്ന് പറയുന്നത് എന്താണ്? എന്തിനെ കുറിച്ചാണോ നമ്മൾക്ക് അറിയേണ്ടത് അതാണ് ജ്ഞേയം എന്ന് പറയുന്നത്. അത് പരമാത്മാവാണ്. ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഹേ വംശജ, സർവ്വശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. ഇപ്പൊ ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു? എന്താണ് ക്ഷേത്രം? ക്ഷേത്രം എന്ന് പറയുന്നത് ആ ക്ഷേത്രജ്ഞനെ ഉൾക്കൊള്ളുന്നത്. അതിന്റെ ഉള്ളിൽ ക്ഷേത്രജ്ഞനുണ്ട്. അതായത് നമ്മളിപ്പോ സാധാരണ ഒരു ക്ഷേത്രം എന്ന് പറയുമ്പോൾ എന്തിനെയാണ് പറയുക? നമ്മളൊരു അമ്പലത്തിൽ പോണേനാണ് പറയാ അല്ലെ ക്ഷേത്രം എന്ന് പറയും. നമ്മൾ ക്ഷേത്രത്തിൽ പോവാ. അവിടെ ആരാ ഉണ്ടാവുക? ആ അമ്പലത്തില് ഭഗവാൻ ഉണ്ടാവും അല്ലെ. ഭഗവാൻ ഏതെങ്കിലും ഒരു ദേവതകളോ ഭഗവാന്റെ പ്രതിഷ്ഠ ഉണ്ടാവും ആണ് അത്. അപ്പൊ ആ ക്ഷേത്രജ്ഞൻ കുടികൊള്ളുന്ന സ്ഥലത്തിനാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളുടെ ശരീരം ക്ഷേത്രമാണെങ്കിൽ അതില് എന്താണ് കുടികൊള്ളുന്നത്? നമ്മളുടെ ആത്മാവാണ്. അപ്പൊ ആ ആത്മാവിന് നമ്മുടെ ശരീരത്തെ കുറിച്ച് പൂർണ്ണമായിട്ടും അറിയാം. അപ്പൊ അതുകൊണ്ടാണ് നമ്മളുടെ ശരീരത്തിന് എന്തെന്ന് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നതും ആത്മാവിനെ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നതും. മനസ്സിലായോ? ഇനി നമ്മളുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മളുടെ ആത്മാവ് മാത്രമല്ല ഉള്ളത് നമ്മുടെ ഹൃദയത്തില്. പിന്നെ ആരാണുള്ളത്? പരമാത്മാ രൂപത്തിൽ ഭഗവാനുണ്ട് അല്ലെ. അപ്പൊ ആ പരമാത്മാവിന് നമ്മളെ കുറിച്ച് അറിയില്ലേ? അറിയാം. അപ്പൊ ആ പരമാത്മാവിന്റെ പ്രത്യേകത എന്താണ്? എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് ഭഗവാനില്ലേ? അല്ലെ. അപ്പൊ ഈ പരമാത്മാവിന് നമ്മളെ കുറിച്ച് മാത്രമല്ല നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ആൾക്കാരെ കുറിച്ചും അറിയും അല്ലെ. ഭഗവാൻ തന്നെയാണ്, ഒരേ ഭഗവാൻ തന്നെയാണ് എല്ലാവരും. ഒരേ ക്ഷീരോദക സഹിത വിഷ്ണു തന്നെയാണ് എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ടുള്ളത്. അപ്പൊ ആ പരമാത്മാവിനെ എല്ലാവരെ കുറിച്ചും അറിയില്ലേ? അറിയാം. അതാണ് പറയുന്നത്. സർവ്വ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണ്. അപ്പോ എല്ലാ ക്ഷേത്രങ്ങളെ കുറിച്ചും അറിയുന്ന ക്ഷേത്രജ്ഞനാണ് ആര്? പരമാത്മാവ്. അവരവരുടെ ശരീരത്തെ കുറിച്ച് മാത്രം അറിയുന്ന ക്ഷേത്രജ്ഞനാണ് ആര്? ആത്മാവ്. വ്യത്യാസം മനസ്സിലായോ? അപ്പൊ ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ഞാനെന്ന് പറയുന്നത് എന്താണ്? ഈ ക്ഷേത്രത്തിനെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഭൗതിക ശരീരം എന്തുകൊണ്ടൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, അതിനുള്ള ആത്മാവിന്റെ യഥാർത്ഥ സ്വരൂപം എന്താണ്, ആത്മാവ് എങ്ങനെയുള്ളതാണ്, ഇതൊക്കെ മനസ്സിലാക്കുന്നതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഇത് ഭഗവാൻ പറയാണ് കേട്ടോ. ഇപ്പൊ ക്ഷേത്രം എന്താണെന്ന് മനസ്സിലായി, ക്ഷേത്രജ്ഞൻ എന്താണെന്ന് മനസ്സിലായി, ജ്ഞാനം എന്താണെന്ന് മനസ്സിലായി അല്ലെ. ഒരു പൗരന് തന്റേതായ ഭൂമിയെ കുറിച്ച് മാത്രം അറിയാം. ഒരു രാജാവിനാകട്ടെ സ്വന്തം അരമനയെ പറ്റി മാത്രമല്ല ഓരോ പൗരന്മാരുടെയും വസ്തുവകകളെ പറ്റിയും അറിവുണ്ട്.
ഒരാൾക്ക് തന്റേതായ ശരീരത്തിൽ ഉടമ അവകാശമുണ്ട്. എന്നാൽ സർവ്വ ശരീരങ്ങളുടെയും ഉടമസ്ഥൻ ഭഗവാൻ മാത്രമാണ്. മൗലികമായി രാജ്യാവകാശം രാജാവിൻ്റെതാണ്. പ്രജകൾ രണ്ടാമതായ ഉടമകളാകുന്നുള്ളൂ. അതുപോലെ ഭഗവാനാണ് സർവ്വ ശരീരങ്ങൾക്കും സർവാധികാരി. അപ്പൊ മനസ്സിലായോ? അതായത് ഒരു രാജ്യത്ത് ഒരു രാജാവുണ്ട്. ആ രാജാവാണ് ഓരോരുത്തർക്കും ഇത് നൽകുന്നത്. അതായത് ഇന്ന സ്ഥലം ഇന്ന ആൾക്ക് എന്നുള്ളത്. പണ്ട് കാലത്ത് ഭരണമല്ലേ ഉണ്ടായിരുന്നത്. അപ്പൊ രാജാവിന്റെ തീരുമാനമാണ് ഓരോരുത്തർക്കും എത്ര ഭൂമി ഉള്ളത് എന്നുള്ളത് പതിച്ചു കൊടുക്കുന്നത് ആരാണ്? രാജാവാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആ ഭൂമിയുടെ ഫുള്ളും അവകാശം ആർക്കാണുള്ളത്? രാജാവിനാണ്. രാജാവ് നമ്മൾക്ക് തന്നാൽ നമ്മൾക്കത് നമ്മളുടേതാക്കി വെക്കാം, അത്രേ ഉള്ളൂ. എന്നാൽ രാജാവ് എപ്പോഴാണ് തിരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ തിരിച്ചു കൊടുക്കും വേണം. കറക്റ്റ് അല്ലേ? നമ്മൾക്ക് തന്നതാണെന്നുണ്ടെങ്കിൽ രാജാവ് പറയാണ് തിരിച്ചു വേണം എന്ന് പറയാൻ നമ്മൾ തിരിച്ചു കൊടുക്കണം. നമ്മൾ ബാധ്യസ്ഥരാണ് അല്ലെ? അപ്പൊ യഥാർത്ഥ ഉടമസ്ഥൻ ആരാണ്? രാജാവാണ്. അതുപോലെ തന്നെ ഈ എല്ലാ ശരീരങ്ങളും സൃഷ്ടിച്ചിട്ടുള്ളത് ആരാണ്? ഭഗവാനാണ്. ആ ഭഗവാൻ ആ എല്ലാവരുടെ ഹൃദയത്തിലും സാക്ഷിയായിട്ടുള്ളതും ഭഗവാനാണ്. അപ്പോ എല്ലാ ശരീരങ്ങൾക്കും ശരിക്കുള്ള അവകാശം എന്ന് പറയുന്നത് ആരാണ്? ഭഗവാനാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാൻ നമ്മൾക്ക് തന്നേക്കാണ് ഈ ശരീരം, നിങ്ങൾ ഉപയോഗിച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. ഭഗവാൻ എപ്പോഴാണോ തിരിച്ചെടുക്കണം എന്ന് വിചാരിക്കണം, ആ സമയത്ത് ഭഗവാൻ അത് തിരിച്ചെടുക്കും. നമ്മൾക്ക് അതിന്റെ മേലെ കൺട്രോൾ ഉണ്ടോ? ഇല്ല. എപ്പോഴാണ് നമ്മുടെ സമയം വരണമെന്ന് നമ്മൾക്ക് അറിയില്ല അല്ലെ? അപ്പൊ അതാണ് പറയുന്നത്, ഭഗവാനാണ് സർവ്വശരീരങ്ങൾക്കും സർവാധികാരി. ഇനി ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ പറയാണ് കേട്ടോ. ക്ഷേത്രജ്ഞരും അവരുടെ വ്യത്യാസങ്ങളും. അപ്പൊ രണ്ട് തരത്തിലുള്ള ക്ഷേത്രജ്ഞന്മാരുണ്ട്. ആരാണ് രണ്ട് ക്ഷേത്രജ്ഞന്മാരെ? പറയൂ. ജീവാത്മാവും പരമാത്മാവും. ജീവാത്മാവും പരമാത്മാവും. അപ്പൊ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസങ്ങളാണ് ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത്. ഇനി ജീവസത്തുക്കളാണ് ജീവാത്മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശാശ്വതമല്ല നമ്മുടെ ശരീരമൊന്നും അല്ലെ. ആ ജീവാത്മാവ് ഓരോ ശരീരങ്ങളിലും മാറി മാറി ഇരിക്കുകയാണ് ചെയ്യുന്നത്. പെർമനന്റ് ആയിട്ടുള്ള ഒരു സ്ഥലം ഇപ്പൊ ഈ ഭൗതിക ലോകത്തിൽ ജീവാത്മാവിനുണ്ടോ? ഇല്ല. നമ്മുടെ ഈ ശരീരം എന്ന് വെച്ചാൽ നമ്മൾ വേറെ ശരീരത്തിലേക്ക് പോകണം അല്ലെ. അപ്പൊ പരിപാലകനായ ദൈവം പരമാത്മാവ് എന്നറിയപ്പെടുന്നു. ഇനി ചെറുത്, ഇനി നമ്മളെ ജീവാത്മാവ് എന്ന് പറയുന്നത് അണുവാണ്. അതിന്റെ വലിപ്പം എത്രയാണ്? ഒരു മുടിയിഴ തുമ്പിന്റെ 10,000-ൽ ഒരംശമാണ് അല്ലെ അതിന്റെ വലിപ്പം എന്ന് പറയുന്നത്. എന്നാൽ ഭഗവാനോ വിഭുവാണ്. വിഭു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനന്തമാണ്. നമ്മൾക്ക് അളക്കാൻ കഴിയില്ല ഭഗവാന്. അത്രയും വലുപ്പമാണ് ഭഗവാന്. ഇനി എന്താണ്? സ്വന്തം ശരീരത്തെ അറിയുന്നവനാണ്. സ്വന്തം ശരീരത്തിനെ പറ്റിയിട്ട് അറിയാം അല്ലെ ശരീരത്തിൽ ഈ ആത്മാവിന്. എന്നാൽ പരമാത്മാവിനോ എല്ലാവരെയും എല്ലാറ്റിനെയും അറിയുന്നവനാണ്. എല്ലാവരുടെ ശരീരത്തെ കുറിച്ചുള്ള അറിവ് ആർക്കുണ്ട്? പരമാത്മാവിനുണ്ട്. പരമാത്മാവായിട്ട്. അപ്പൊ പരമാത്മാവല്ലേ പറയുന്നത്. ഇനി ജീവാത്മാവ് രണ്ടാമതായ ഉടമകളാകുന്നുള്ളൂ. സാമ്യം ഒരു പൗരന് തന്റേതായ ഭൂമിയെ കുറിച്ച് മാത്രം അറിയാം. അപ്പൊ നമ്മൾ പറഞ്ഞതാണ് പറയുന്നത്. ശരിക്കും നമ്മൾക്ക് ജീവാത്മാവിന്റെ അവകാശം എന്ന് പറയുന്നത് യഥാർത്ഥ അവകാശി ആരാണ്? ഭഗവാനാണ്. ആ ഭഗവാൻ നമ്മൾക്ക് തരുന്നതാണ്. അതുകൊണ്ട് രണ്ടാമത്തെ അവകാശമാണ് ആർക്കുള്ളൂ? ജീവാത്മാവിന്. ഇനി ഭഗവാനാണ് സർവ്വശരീരങ്ങൾക്കും സർവാധികാരി. സാമ്യം മൗലികമായി രാജ്യാവകാശം രാജാവിൻ്റെതാണ് അല്ലെ. ഇനി ജീവാത്മാവ് രണ്ടാമത് ഇന്ദ്രിയങ്ങളുടെ നിയന്താക്കളാകുന്നുള്ളൂ. പൗരന്മാർ രണ്ടാമതേ പ്രവർത്തനങ്ങളുടെ നിയന്താക്കളാകുന്നുള്ളൂ. ഇത് വീണ്ടും അതേ പോയിന്റ് തന്നെയാണ് പറയുന്നത്. നമ്മളുടെ ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണം യഥാർത്ഥത്തിൽ ആരുടെ കയ്യിലാണുള്ളത്? ഭഗവാന്റെ കയ്യിലാണുള്ളത് എന്നാണ് പറയുന്നത്. ഭഗവാനാണ് ഇന്ദ്രിയങ്ങളുടെ യഥാർത്ഥ നിയന്താവ്. സർവ്വ പ്രവർത്തനങ്ങളും മൗലികമായി രാജാവിന്റെ നിയന്ത്രണത്തിൽ നടക്കുന്നു. ഇപ്പൊ നമ്മള് തന്നെ ഇപ്പോ നമ്മളെ ഭരിക്കുന്ന ആൾക്കാർക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് എന്തെങ്കിലും നമ്മളുടെ വീട്ടിൽ നമ്മളൊരു വീട് കെട്ടുമ്പോൾ തന്നെ അതിന് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട് അല്ലെ? ഇല്ലേ? നമ്മുടെ പ്ലാനൊക്കെ അപ്രൂവ് ആകണ്ടേ? നമ്മളുടെ സ്ഥലമാണെന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് അവിടെ നമ്മുടെ ഇഷ്ടത്തിന് ഒരു വീട് കെട്ടാൻ പറ്റുമോ? പറ്റില്ല. കാരണം നമ്മൾ ഒരു പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്ത്, അല്ലെങ്കിൽ താലൂക്കാണെങ്കിൽ താലൂക്ക്, അവിടെ പോയി നമ്മൾ അപ്രൂവൽ വാങ്ങണം അല്ലെ. നമ്മുടെ ഒരു പ്ലാൻ വരച്ചു കഴിഞ്ഞിട്ട് ഇത് നിയമങ്ങൾക്ക് അനുസരിച്ചിട്ടാണോ എന്നൊക്കെയുള്ള അപ്രൂവൽ വാങ്ങണം. അപ്പൊ യഥാർത്ഥത്തിൽ അധികാരം, അപ്പൊ നമ്മളുടെ ഭൂമി എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾക്ക് അധികാരമില്ല പൂർണ്ണമായിട്ടും. ഒരു ഗവൺമെന്റിന്റെ ഒരു നിയന്ത്രണത്തിലാണ് എല്ലാം ഉള്ളത് അല്ലെ ഇപ്പോ നമ്മൾക്കുള്ളത്. അതുപോലെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എല്ലാ പ്രവർത്തനങ്ങളും മൗലികമായി രാജാവിന്റെ നിയന്ത്രണത്തിലാണ് നടക്കുക. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നതും യഥാർത്ഥത്തിൽ ആരുടെ നിയന്ത്രണത്തിലാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. രണ്ടാമതായിട്ടാണ് നമ്മൾക്ക് അതിനുള്ള അവകാശം വരുന്നുള്ളൂ എന്നുള്ളതാണ്. ഇനി പിഴ പറ്റാവുന്നവൻ, കാരണം നമ്മൾക്ക് തെറ്റ് പറ്റാത്ത ഏതെങ്കിലും ജീവാത്മാവുണ്ടോ? ഇല്ല. പിഴ പറ്റും അല്ലെ. എന്നാൽ പരമാത്മാവിനോ ഒരിക്കലും പിഴ പറ്റുന്നില്ല. സ്നേഹമുള്ള ഒരു സേവകൻ അല്ലെങ്കിൽ മേധാവി, എന്നേക്കും സ്നേഹിക്കുന്ന ഒരു യജമാനൻ. അപ്പൊ ശരിക്കും ജീവാത്മാവ് എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ സ്നേഹിക്കുകയാണെങ്കിൽ, ഭഗവാന്റെ അടുത്തേക്ക് പോവാൻ ശ്രമിക്കുകയാണെങ്കിൽ എപ്പോഴും ആ സ്നേഹം മാത്രമാണുള്ളൂ അല്ലെ. അവിടെ സ്നേഹമുള്ള ഒരു സേവകനാണ്. ഭഗവാനോ ഒരു ശുദ്ധ ഭക്തനോട് എങ്ങനെയാണ് എപ്പോഴും ഭഗവാനുള്ളത്?
എന്നേക്കും സേവിക്കുന്ന ഒരു യജമാനൻ. എപ്പോഴും ശുദ്ധഭക്തനോട് മാത്രമല്ല, ഭഗവാൻ എല്ലാവരോടും കാരുണ്യാണ്. എത്ര ചീത്ത സ്വഭാവങ്ങളുള്ള ആളാണെങ്കിലും അവരുടെ ഉള്ളിൽ ഭഗവാൻ പരമാത്മാവായിട്ട് ഇരിക്കുന്നുണ്ട് അല്ലേ. അവരെന്തൊക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാലും, ഭഗവാൻ എത്ര ചീത്ത വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാലും ഭഗവാൻ നമ്മുടെ ഉള്ളിൽ നിന്നും, നമ്മൾ തന്നെ നമുക്ക് ദേഷ്യം വരുമ്പോൾ ഭഗവാനെയൊക്കെ എത്ര ചീത്ത പറയുണ്ടാവും. എന്തിനാ സൃഷ്ടിച്ചതെന്ന് ചോദിക്കും. അതുപോലെ തന്നെ എന്തിനാണ് എനിക്ക് ഇത്ര ദുഃഖം തരുന്നത്, കണ്ണീ ചോരയില്ലേ ഒക്കെ നമ്മൾ ഭഗവാനോട് ചോദിക്കാറുണ്ട്, പലപ്പോഴും ചോദിക്കാറുണ്ട് അല്ലെ. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ടും ഭഗവാൻ എത്ര കുറ്റം പറഞ്ഞു കഴിഞ്ഞാലും ഭഗവാൻ നമ്മുടെ ഉള്ളിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ടോ? ഇല്ല. പക്ഷെ നമ്മൾ രണ്ട് ജീവാത്മാക്കളാണെങ്കിലോ, രണ്ടാൾക്കാർ തമ്മിൽ ഇരുന്ന് വഴക്കൂടാണെങ്കിലോ, ഒന്നിലോ ഒരാൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും, അല്ലാന്നുണ്ടെങ്കിൽ മേല് കൈവയ്ക്കുന്ന ലെവലിൽ പോകും അല്ലെ. അത്രയും ക്ഷമയാണ് നമ്മൾ കാണിക്കുക. അതാണ് പറയുന്നത്, എന്നേക്കും സ്നേഹിക്കുന്ന ഒരു യജമാനാണ് ഭഗവാൻ. ഇനി അടുത്തത് അസംഖ്യമായ ജീവസത്തകൾ. ജീവസത്തകൾ ഒരുപാടുണ്ട് അല്ലെ. അതായത് ഒരുപാടെന്ന് പറഞ്ഞാല്, ഇപ്പോ നമ്മളുടെ ഈ ആത്മാവന്നെ ഈ ജന്മം കഴിഞ്ഞാൽ അടുത്തൊരു ജന്മത്തിലേക്ക് പോകും, അത് കഴിഞ്ഞാൽ അടുത്തൊരു ജന്മത്തിലേക്ക് പോകും. പല പല ശരീരങ്ങളായിട്ട് ഒരുപാട് കാലങ്ങൾ എല്ലാം മാറി മാറി പോകും. അപ്പൊ അതുപോലെ തന്നെ എത്ര തരത്തിലുള്ള ജീവിവർഗങ്ങളാണ് ഉള്ളത് ഈ ഭൂലോകത്തില്? 84 ലക്ഷം 84 ലക്ഷം ജീവിവർഗങ്ങളുണ്ട്. അപ്പൊ അസംഖ്യമായ ജീവസത്തകളാണ്. സർവ്വ ജീവസത്തയുടെ ഹൃദയത്തിലും അണുവിൽ കൂടി പരമാത്മാവ് കുടികൊള്ളുന്നുവെങ്കിലും പരമാത്മാവ് ഒന്ന് മാത്രമേ ഉള്ളൂ. അതായത് എല്ലാവരുടെ ഉള്ളിലുള്ള പരമാത്മാവും ഒന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ആ പരമാത്മാവിനെ എല്ലാവരെ കുറിച്ചും അറിയുന്നത് അല്ലെ. പരമാത്മാവിന് വ്യത്യാസമില്ല. ക്ഷീരോദകസ്ഥായി വിഷ്ണു എന്ന് പറയുന്നത് ഒരാളാണ്. ആ ഒരാൾ തന്നെയാണ് എല്ലാവരുടെ ഹൃദയത്തിലുള്ളത്, എല്ലാവരെയും പറ്റിയും അറിയുന്നത്. ഇതാണ് വ്യത്യാസം. ഇപ്പൊ ഇത് പഠിച്ചു വെച്ചോളൂ കേട്ടോ. തക്ഷേത്രം യാദൃച്ഛ യദ്വികാരി യദശ്ച യത് സചയോ യത് പ്രഭാവശ്ച തത്സമാസേന മേ ശൃണു. ഈ കർമ്മക്ഷേത്രം, അതിന്റെ ഘടന, അതിന് നേരിടുന്ന മാറ്റങ്ങൾ, അതിന്റെ ഉദ്ഭവകാലം, കർമ്മക്ഷേത്രങ്ങളുടെ ജ്ഞാതാവ്, ജ്ഞാതാവിന്റെ സ്വാധീനത, ഇവയെക്കുറിച്ചെല്ലാം ഞാൻ സംക്ഷിപ്തമായി പറഞ്ഞു തരാം, ദയവായി കേൾക്കൂ. അപ്പൊ ഇനി ഭഗവാൻ എന്താ പറയുന്നത്? കർമ്മക്ഷേത്രം, അതിന്റെ ഘടന, അതിന് നേരിടുന്ന മാറ്റങ്ങള്, ഇതൊക്കെ, അതിന്റെ ഉദ്ഭവകാലം, ഇതൊക്കെ പറഞ്ഞു തരാമെന്ന് പറയാണ്. കർമ്മക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ശരീരമാണ് നമ്മളെ സംബന്ധിച്ച്. പക്ഷെ ഈ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം, അതായത് പരമാത്മാവ് എന്നുള്ള രീതിയിൽ വരുമ്പോ എല്ലാ ശരീരങ്ങളും അതിൽ വരുന്നുണ്ട് അല്ലെ, ഇല്ലേ? അപ്പൊ എല്ലാ ശരീരങ്ങളും ഉള്ളത് എവിടെയാണ്? ഈ ഭൗതിക പ്രകൃതിയാണ്. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയെ കുറിച്ചും കൂടി ഇൻക്ലൂഡഡ് ആണ് ഈ കാര്യങ്ങളൊക്കെ വരിക കേട്ടോ. ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിവരണങ്ങളിൽ നിന്ന് നേരിട്ട് പഠിക്കുന്നത് കൊണ്ട് ഈ അറിവെല്ലാം നേടാവുന്നതാണ്. ഒന്ന് ഓർക്കണം, സർവ്വശരീരങ്ങളിലും വാഴുന്ന പരമദിവ്യോത്തമ പുരുഷനും വ്യക്തിഗത ജീവാത്മാവും ഒന്നാണെന്ന് തെറ്റിദ്ധരിക്കാതിരിക്കാൻ ശ്രമിക്കണം. അതായത് നമ്മളുടെ ആത്മാവും ഭഗവാനും ഒന്നല്ല, പരമാത്മാവും വേറെ വേറെയാണ്. പ്രബലമായതിനെയും ദുർബലമായതിനെയും തുല്യം എന്ന് കരുതുന്നത് പോലെയാണ്. അതായത് ഇപ്പൊ പരമാത്മാവ്, അപ്പോ അതാണ് അദ്വൈത സിദ്ധാന്തം എന്ന് പറയുന്നത് തെറ്റാണ് എന്ന് പറയുന്നത്. കാരണം ഭഗവാന്റെ ആ ഗുണങ്ങൾ എന്ന് പറയുന്നത് നമ്മളെക്കാളും എത്രയോ മേലെയാണ് അല്ലെ. ആ ഭഗവാനായിട്ട് നമ്മൾക്ക് ഒരിക്കലും മാറാനായിട്ട് സാധിക്കില്ല. അതായത് അതെന്ന് പറയുന്നത് ഒരു സമുദ്രത്തിന് തുള്ളിയും ഈക്വൽ ആണ് എന്ന് പറയുന്ന പോലെയാണ്. ഒരു സമുദ്രത്തിന്റെ തുള്ളിയും ഈക്വൽ ആണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല അല്ലെ. അതുപോലെ തന്നെയാണ് ഒരു ജീവാത്മാവും പരമാത്മാവും എന്ന് പറയുന്നത്. ഋഷിഭിർബഹുധാ ഗീതം ഛന്ദോഭിർവിവിധൈ പൃഥക് ബ്രഹ്മസൂത്രാപതൈശ്ചൈവ ഹേതുമദ്ഭിർവിനിശ്ചിതൈഹി. പ്രവർത്തന മേഖലയെയും അതിന്റെ ജ്ഞാതാവിനെയും കുറിച്ചുള്ള ജ്ഞാനം വിവിധ വൈദിക കൃതികളിലൂടെ ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട്. വിശേഷിച്ച് വേദാന്ത സൂത്രത്തിൽ കാര്യകാരണ സഹിതം ഇത് സമർത്ഥിക്കപ്പെട്ടിരിക്കുന്നു. അതായത് പ്രവർത്തന മേഖലയും അതിന്റെ ജ്ഞാതാവ്, അതായത് പ്രവർത്തന മേഖല എന്ന് പറയുന്നതാണ് നമ്മളുടെ എന്താ പറയാ, ശരീരം കൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ഉണ്ടല്ലോ, അത് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. അതിന്റെ ജ്ഞാതാവ് എന്ന് പറയുന്ന അറിയുന്ന ആളാണ് ക്ഷേത്രജ്ഞൻ. അപ്പൊ ഈ ജ്ഞാനം പല കൃതികളിലൂടെ ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. എസ്പെഷ്യലി വേദാന്ത സൂത്രം എന്ന് പറയുന്നത് വേദങ്ങളുടെ സാരമായിട്ട് വരുന്നതാണ്. അപ്പൊ ആ വേദാന്ത സൂത്രങ്ങളിൽ ഇതിനെക്കുറിച്ച് വളരെയധികം ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി ഇവിടെ പല ലെവലുകളാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. എന്തൊക്കെയാണ്? അന്നമയ കോശ, പ്രാണമയ കോശ, ജ്ഞാനമയ കോശ, വിജ്ഞാനമയ കോശ, ആനന്ദമയ കോശ. ഇത് നമ്മളുടെ അറിവാണ്, വ്യത്യസ്ത തരത്തിലുള്ള അറിവാണ്. അന്നമയ കോശം എന്ന് പറഞ്ഞാൽ എന്താണ്? ഏറ്റവും ലോ ആയിട്ടുള്ള, ഏറ്റവും താഴ്ന്ന തരത്തിലുള്ള നമ്മളുടെ അവബോധം എന്ന് പറയുന്നതാണ്.
അവബോധം എന്ന് പറഞ്ഞാൽ അറിയില്ലേ, നമ്മളിൽ നിന്നുള്ള അറിവ്, ആ അറിവാണ് അവബോധം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ വന്നു കഴിഞ്ഞിട്ട് ഭക്ഷണം മാത്രം, അവർക്ക് ഭക്ഷണത്തെ കുറിച്ച് മാത്രമാണ് അറിയുള്ളൂ. ഇപ്പൊ ഒരു ചെറിയ കുട്ടി ജനിച്ചു നിൽക്കൂ, ആ ജനിച്ച ഉടനെയുള്ള ഒരു കുട്ടിയുടെ അവസ്ഥ എന്താണ്? ആ കുട്ടിക്ക് എന്തെങ്കിലും അറിയോ? വിശന്നാ കരയും അല്ലെ? അത് കഴിഞ്ഞാൽ ഉറങ്ങും. ഇപ്പൊ ആ കുട്ടിയുടെ അടുത്ത് ഒരു പാമ്പ് വന്നു കഴിഞ്ഞാല് ആ കുട്ടിക്ക് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ? അറിയോ? അറിയില്ല. അറിയില്ല. കാരണം ന്യൂബോൺ ബേബിയാണ് പറയണേ, കുറച്ച് വലുതായിട്ടല്ല. ആ ന്യൂബോൺ ബേബി ആണെങ്കിൽ അതിന്റെ അതായത് എന്തെങ്കിലും അപകടം വരുന്നുണ്ടോ, അപകടം വരുന്നില്ലേ, ഇതൊന്നും ആ കുട്ടിക്ക് അറിയാനായിട്ട് സാധിക്കില്ല. ഓൺലി ആ കുട്ടി അറിയുന്നത് എന്താണ്? ഭക്ഷണമാണ്. വിശന്ന കരയും, അപ്പൊ ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ സമാധാനവും, പിന്നെ ഉറങ്ങും. അത്രേ ഉള്ളൂ. പിന്നെ അവര് വിസർജ്യങ്ങൾ, ആ ഒരു ലെവല് മാത്രമേ ഉള്ളൂ അല്ലെ. അപ്പം ആ ഒരു മോഡ്, അങ്ങനത്തെ അത് മാത്രം അറിയുന്ന ആ ലെവലിനാണ് അന്നമയ എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അതായത് അവർക്ക് വന്നു കഴിഞ്ഞിട്ട് ഭക്ഷണത്തിനേക്കാൾ മേലെ ഒന്നുമില്ല എന്നുള്ളതാണ്. ഇനി പ്രാണമയ എന്ന് പറയുന്ന ലെവലിൽ എത്തുമ്പോഴേക്കും ആ ഒരു കുട്ടി 2.5-3 വയസ്സൊക്കെ ആയി കഴിഞ്ഞു കഴിഞ്ഞാല് എന്തെങ്കിലും ഒന്ന് വന്ന് കടിച്ചൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാല് അതിനറിയാം അല്ലെ. അപ്പൊ ഒരു തവണ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും പൂച്ചയോ അല്ലെങ്കിൽ നായോ അങ്ങനത്തെ ഇതിനൊക്കെ കണ്ടു കഴിഞ്ഞാൽ കരയാൻ തുടങ്ങും, പേടി വന്നിട്ട് ഇല്ലേ, പ്രാണികളെയൊക്കെ കണ്ടു കഴിഞ്ഞാല്. ആ സമയത്ത് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും അപകടം പറ്റുമോ, അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണം എന്നുള്ള ഒരു ബോധം കൂടി ഈ അന്നമയ കോശത്തിന് ആ ഒരു ലെവലിൽ നിന്ന് നമ്മളുടെ കൂടെ വരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ലെവലിനാണ് എന്തെന്ന് പറയുന്നത്? പ്രാണമയ. അതായത് മൃഗങ്ങൾക്കൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും, ഒരു മാനൊക്കെ വന്നു കഴിഞ്ഞാൽ, ഒരു സിംഹമൊക്കെ വന്നു കഴിഞ്ഞാൽ ഓടിപ്പോവും അല്ലെ, പോവില്ലേ? അവിടെ തന്നെ നിന്ന് കൊടുക്കോ? ഇല്ല. അതിനാ ഡേഞ്ചർ, എന്തോ അപകടം ഉണ്ട് എന്നുള്ള ഒരു തോന്നൽ ഉള്ളിലേക്ക് വരും. അതാണ് പ്രാണമയ കോശ എന്ന് പറയുന്നത്. ഇനി ജ്ഞാനമയ കോശ എന്ന് പറയുന്നത് നമ്മൾക്ക് അതിനും മേലെ നമ്മളുടെ കാര്യങ്ങള് ചിന്തിക്കാനുള്ള കഴിവ് എന്നുള്ളതാണ്. ഒരു മൃഗങ്ങളുടെ ലെവലിന് മേലെ നമ്മൾക്ക് എന്താ അറിയാം, ജ്ഞാനം എന്നുള്ളത്, ആസ്വദിക്കാനുള്ള കഴിവ്. ഒരു വീട് വേണം നമ്മൾക്ക്, ആ വീടിന്റെ ഉള്ളിൽ സുരക്ഷിതമായിട്ടിരിക്കണം, അതുപോലെ തന്നെ നല്ല ഭക്ഷണം കഴിക്കണം, അങ്ങനത്തെ ഒക്കെ ആ വിവരങ്ങൾ വരുന്നുണ്ടല്ലോ. ആ ഒരു ലെവൽ വരുമ്പോഴേക്കും അത് ജ്ഞാനമയായി കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് ഒരു മനസ്സിന്റെ ലെവലിൽ നമ്മൾക്ക് ആലോചിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്നതാണ്. എനിക്ക് വേണ്ടാത്ത സാധനങ്ങൾ മാറ്റിവെക്കാനോ എനിക്ക് ഇഷ്ടപ്പെട്ടത് എടുത്തു കഴിക്കാനോ ഉള്ള ഒരു ബോധം വരില്ലേ, ആ ഒരു ബോധമാണ് ജ്ഞാനമയം എന്ന് പറയുന്നത്. വിജ്ഞാനമയം എന്ന് പറയുന്നത് ഇതിനും മേലെ ഇതാണ് വിജ്ഞാനമയം തൊട്ട് വരുന്നത്. ഇത് ജ്ഞാനമയം വരയ്ക്കും ഏത് വരെയുള്ള ആൾക്കാർക്കാണ് വരുന്നത്? മൃഗങ്ങൾ വരെയുള്ള ലെവലിലേക്കാണ് വരിക. ഓക്കെ, അത് കഴിഞ്ഞാല് വിജ്ഞാനമയം എന്ന് പറയുന്നത്, ഇപ്പൊ മരങ്ങളൊക്കെ അന്നമയത്തിന്റെ ലെവലിലാണ് പോവുള്ളൂ. കാരണം മരത്തിന് വന്നു കഴിഞ്ഞിട്ട് അപകടങ്ങളോ ഇല്ലാത്ത സാധ്യതകളോ ഒന്നും തിരിച്ചറിയാനുള്ള കഴിവില്ല അല്ലെ. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രാണമയം എന്ന് പറയുമ്പോൾ, പ്രാണമയോ ജ്ഞാനമയോ എന്ന് പറയുന്നത് മൃഗങ്ങളുടെ ലെവലിലുള്ള ഒരു റിയലൈസേഷൻ ആണ്. ഒരു അപകടം വന്നു കഴിഞ്ഞാൽ അവർ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു, അതുപോലെ എൻജോയ് ചെയ്യുന്നു, നല്ല ഭക്ഷണം കഴിക്കണം എന്നുള്ള മാതിരി അവർ തേടി പിടിച്ച് അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ കഴിക്കും അല്ലെ. അതൊക്കെ ജ്ഞാനമയത്തിലാണ് വരുന്നത്. അതായത് തിങ്കിങ്, വില്ലിങ്, ഫീലിംഗ് എന്നുള്ള മാതിരി ആ 3 പ്രവർത്തികളുണ്ട് നമ്മുടെ മനസ്സിന്. അതായത് നമ്മളൊക്കെ ആലോചിക്കാനുള്ള കഴിവ് വരും, ഇഷ്ടപ്പെടാനുള്ള കഴിവ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു ലെവലിൽ വരുന്നതാണ് ജ്ഞാനമയം എന്ന് പറയുന്നത്. ഇനി വിജ്ഞാനമയം എന്ന് പറയുമ്പോൾ ഇതിനു മേലെ നമ്മുടെ മനുഷ്യരുടെ ലെവലിലേക്ക് എത്തുകയാണ്. എന്താണ് നല്ലത്, എന്താണ് ചീത്ത, നമ്മുടെ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ് എന്ന് ആലോചിക്കാനുള്ള ഒരു കഴിവ്. ആ ഒരു ലെവലെത്തുമ്പോഴാണ് അത് വിജ്ഞാനമയമാകുന്നത്. അപ്പം നമ്മളും വിജ്ഞാനമയത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. നമ്മളുടെ പ്രകൃതി എന്ന് പറയുന്നത്, ഒരു മനുഷ്യന്റെ പ്രകൃതി എന്ന് പറയുന്നത് വിജ്ഞാനമയത്തിലാണ് ഇരിക്കുന്നത്. പക്ഷെ നമ്മുടെ പ്രവൃത്തികൾ എങ്ങനെയാണുള്ളത്? ഹരേ കൃഷ്ണ. നമ്മൾ വിജ്ഞാനമയത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ പ്രവൃത്തികൾ എങ്ങനെയാണുള്ളത്? ജ്ഞാനമയത്തിന്റെ ലെവലിലേ ഉള്ളൂ. നമ്മൾക്ക് ആസ്വദിക്കണം അല്ലെ, ഡെയിലി നല്ല ഭക്ഷണം കഴിക്കണം, നന്നായി ഉറങ്ങണം, നന്നായി എൻജോയ് ചെയ്യണം. ആ ഒരു ലെവലിൽ മാത്രമാണ് നമ്മൾ ആ മൃഗങ്ങളുടെ ലെവലിൽ നിന്ന് നമ്മൾ മേലെ പോയിട്ട് നമ്മൾക്ക് തരുന്ന വിശേഷ ബുദ്ധി നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് അധികം സമയത്തും. ആണ് വിജ്ഞാനമയം എന്ന് പറയുന്നത്. എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം, എന്തുകൊണ്ടാണ് നമ്മൾക്ക് ജനന മരണങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ള ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ വരികയാണ് ആ സമയത്ത്. അതാണ് വിജ്ഞാനമയം എന്ന് പറയുന്നത്. ഇനി വിജ്ഞാനമയം എന്ന് കഴിഞ്ഞു കഴിഞ്ഞിട്ട് ആനന്ദമയം എന്ന് പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ, ആ വിജ്ഞാനമയ ലെവലിൽ നമ്മൾ എത്തിക്കഴിയുമ്പോൾ ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിച്ച് ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് യഥാർത്ഥത്തിൽ ഭഗവാനെ കുറിച്ച് അറിയുമ്പോൾ, നമ്മൾ ഈ 3 പ്രകൃതി ഗുണങ്ങളിൽ നിന്ന് മേലെ പോയി കഴിയുമ്പോൾ നമ്മൾക്ക് ലഭിക്കുന്നത് എന്താണ്? ശാശ്വതമായ ആനന്ദം. ഇപ്പോഴത്തെ എപ്പോഴെങ്കിലും ഒരു നിമിഷം നമ്മൾക്ക് കിട്ടുന്ന ആനന്ദമല്ല,
ദുഃഖങ്ങളൊന്നും ഇല്ലാത്ത ഒരവസ്ഥ, എപ്പോഴും മനസ്സ് ശാന്തമായിട്ടുള്ള അവസ്ഥ, സ്ഥിതപ്രജ്ഞന്റെ അവസ്ഥ, അതാണ് ആനന്ദമയം എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഈ ആനന്ദമയം എന്നുള്ള ഇതിൽ വന്നു കഴിഞ്ഞിട്ട് ഭഗവാനെ കുറിച്ചുള്ള ചിന്തകൾ മാത്രമേ ഉള്ളൂ. അവിടെ വേറെ ഒന്നും വരില്ല. ഈ എല്ലാ ഭൗതിക ആഗ്രഹങ്ങളും നമ്മളിൽ നിന്ന് നശിച്ചു പോയി വിരക്തി വന്ന് ഭഗവാനെ കുറിച്ച് മാത്രം അറിഞ്ഞ് ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് സന്തോഷിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനത്തെ ആ ഒരു അവസ്ഥയാണ് ആനന്ദമയം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് പല ലെവലുകള്: അന്നമയം, പ്രാണമയം, ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദമയം എന്ന് പറയുന്നത്. ഇനി അടുത്തത് മഹാഭൂതാന്യഹങ്കാരോ ബുദ്ധിർ അവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചചേന്ദ്രിയ ഗോചരഃ ഇച്ഛാ ദ്വേഷ സുഖം ദുഃഖം സംഘാതക്ഷേതക്ഷേത്രം സമാസേന സവികാരമുദാഹൃതം. ചെരിഞ്ഞെടുക്കണം. ഹരേ കൃഷ്ണ. ദയചെയ്ത് എല്ലാവരും ഒന്ന് മ്യൂട്ടിലാവണേ. 5 മഹാഭൂതങ്ങൾ, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഈ അന്നമയം, പ്രാണമയം, ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദമയം ഒക്കെ എന്തിന് ബന്ധപ്പെട്ടിട്ടാണ് വരുന്നത്? നമ്മുടെ ശരീരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് വരുന്നത്, അല്ലെ? അതുകൊണ്ട് അതാണ് അതിനെ കുറിച്ചുള്ള അറിവാണ് ആദ്യത്തെ ലെവൽ എന്ന് പറയുന്നത് അന്നമയം, പിന്നെ പ്രാണമയം, ജ്ഞാനമയം എന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ശരീരം എന്താ അവിടെ പറയുന്നത്? എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? പഞ്ചഭൂതങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ കൂടെ 20 മൂലകങ്ങളാണ് നമ്മളുടെ ശരീരം ഉണ്ടാക്കണമെന്ന് പറയുന്നത്. നമ്മുടെ സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം കൂടിയിട്ടുള്ളതാണ് കേട്ടോ ഇവിടെ പറയുന്നത്. 5 മഹാഭൂതങ്ങൾ, പിന്നെന്താണ്? മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത. അവ്യക്തത എന്ന് പറയുന്നത് ഈ 3 ഇത് വരുന്നുണ്ടല്ലോ, നമ്മുടെ പ്രകൃതി ഗുണങ്ങൾ വരുന്നുണ്ടല്ലോ, അത് നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. അതാണ് അവ്യക്തത എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ 10 ഇന്ദ്രിയങ്ങള്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, മനസ്സ്, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം, ഇതെല്ലാം ചേർന്നതാണ് എന്തായിട്ട് പറയുന്നത്? ക്ഷേത്രമായിട്ട്, അതായത് ശരീരമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എല്ലാ കാര്യങ്ങളുമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ആ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത് 5 മഹാഭൂതങ്ങൾ കൊണ്ടാണ്. നമ്മുടെ സൂക്ഷ്മ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത് മിഥ്യാഹങ്കാരം, ബുദ്ധി, മനസ്സുകൊണ്ടാണ്. പിന്നെ അതിന്റെ കൂടെ എന്തൊക്കെയാ വരുന്നത്? 10 ഇന്ദ്രിയങ്ങൾ വരുന്നുണ്ട്, അല്ലേ? 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും, പിന്നെ 5 ഇന്ദ്രിയ വിഷയങ്ങൾ, അതായത് കാഴ്ച, കേൾവി, അതൊക്കെ വരുന്നു. അതിനുശേഷം അതിന്റെ കൂടെ നമ്മൾ അനുഭവിക്കുന്നത് എന്തൊക്കെയാണ് ഈ ഭൗതിക ലോകത്ത്? രാഗദ്വേഷങ്ങള്, ദേഷ്യം വരാം, അല്ലെങ്കിൽ ഇഷ്ടം വരാം, അല്ലെ? സുഖദുഃഖങ്ങള്, സമദൃഷ്ടി, ജീവലക്ഷണങ്ങള്, ദൃഢവിശ്വാസം, ഇതൊക്കെ ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. നമ്മുടെ ശരീരത്തിന്റെ ഭാഗങ്ങള്, അതുപോലെ അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായിട്ടാണ് വരുന്നത്. നമ്മുടെ ഏതെങ്കിലും പ്രവർത്തിക്കനുസരിച്ച് നമ്മൾക്ക് ഒന്നിനോട് ഇഷ്ടം വരാം, അല്ലെങ്കിൽ ദേഷ്യം വരാം. കറക്റ്റ് അല്ലേ? അപ്പൊ നമ്മുടെ കർമ്മത്തിന്റെ ഒരു പ്രതിപ്രവർത്തനമാണ് രാഗദ്വേഷം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സുഖദുഃഖങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ പ്രവർത്തികൾക്കനുസരിച്ചാണ് നമ്മൾക്ക് സുഖോ ദുഃഖമോ ലഭിക്കുന്നത്, അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് കർമ്മത്തിന്റെ പ്രതിപ്രവർത്തനം, ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വരുന്നത് എന്ന് പറയുന്നത് ഇവിടെ. ഈ 24 ഘടകങ്ങളുടെ സമൂഹത്തെയാണ് കർമ്മക്ഷേത്രം എന്ന് പറയുന്നത്. പഞ്ചമഹാഭൂതങ്ങൾ, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മിഥ്യാഹങ്കാരവും ബുദ്ധിയും പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങളാണ്. അവ്യക്ത നില എന്ന് പറയുന്നത് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണമാണ് കേട്ടോ. ഇനി ജ്ഞാനേന്ദ്രിയങ്ങൾ: കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. കർമ്മേന്ദ്രിയങ്ങൾ: ശബ്ദം, കാലുകൾ, കൈകൾ, ബുധം, ഉത്പാദനേന്ദ്രിയം, മനസ്സ്. മനസ്സ് അടുത്തതാണ് കേട്ടോ, സോറി. മനസ്സ് തനിയെയാണ്. ഈ മിഥ്യാഹങ്കാരം, ബുദ്ധി, മനസ്സ് എന്നിവ കൂടിയിട്ടാണ് ശരിക്കും സൂക്ഷ്മ ശരീരം ഉണ്ടായിട്ടുള്ളത്. ഇനി ഇന്ദ്രിയ വിഷയങ്ങൾ എന്തൊക്കെയാണ്? ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. ഇതെല്ലാം കൂടി കൂട്ടി നോക്കിക്കഴിഞ്ഞാല് നമ്മൾക്ക് എത്രയാ കിട്ടുക? 24. 54 അല്ല കേട്ടോ, 24. 24 ആണ്. ഈ 24 ഘടകങ്ങളുടെ സമൂഹത്തെയാണ് കർമ്മക്ഷേത്രം എന്ന് പറയുന്നത്. കർമ്മക്ഷേത്രം എന്താന്ന് മനസ്സിലായോ? നമ്മളുടെ ഈ എല്ലാ 24 മൂലങ്ങളും കൂടി ചേർന്ന ആ ഒരു ഇതിനാണ് കർമ്മക്ഷേത്രം എന്ന് പറയുന്നത്. അമാനിത്വം, അദംഭിത്വം, ഹിംസാക്ഷാന്തിരാർജവം, ആചാര്യോപാസനം, ശൗചം, സ്ഥൈര്യം, ആത്മവിനിഗ്രഹഃ, ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം, അനഹങ്കാര ഏവ ച, ജന്മ മൃത്യുജരാ വ്യാധി,
ദുഃഖദോഷാനുദർശനം അസക്തിരനഭിഷ്വംഗ പുത്രധാര ഗൃഹാദിഷു നിത്യം ച സമചിത്തത്വം ഇഷ്ടാനിഷ്ടോപപത്തിഷു മയി ചാനന്യയോഗേന ഭക്തിർ അവ്യഭിചാരിണി വിവിക്തദേശേ സേവിത്വം രതിർജന സംസതി അധ്യാത്മജ്ഞാന നിത്യത്വം തത്വജ്ഞാനാർത്ഥ ദർശനം ഏതജ്ഞാനമിതി പ്രോക്തം അജ്ഞാനം യതദോന്യത. അപ്പൊ എന്തൊക്കെയാണ് ഗുണകങ്ങൾ എന്ന് പറയാണ്. ഇനി വിനയം, ജ്ഞാനത്തിനെ കുറിച്ചിട്ടാണ് ഈ ശ്ലോകം പറയുന്നത്. ഈ ജ്ഞാനം എന്താണ് എന്നുള്ളതാണ് നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ജ്ഞാനം എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഗുണങ്ങളാണ് എന്നാണ് പറയുന്നത്. ഏതൊക്കെയാണ് ആ ഗുണങ്ങള്? വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മതയെക്കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ടു നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യമറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ എന്നിവ എല്ലാം ജ്ഞാനമാണെന്നും ഇവയല്ലാതെ ഉള്ളവ എല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. എന്താണ് ജ്ഞാനത്തിൽ വരുന്ന ഗുണങ്ങൾ എന്തൊക്കെയാ? വിനയം, വിനയം. ആദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വലിയ ആളാണെന്നുള്ള ഒരു ബോധം ഉണ്ടാവാൻ പാടില്ല. കാരണം ഒരു ഭഗവാനെ കുറിച്ച് ഭക്തിയുള്ള ഒരാൾക്ക് അത് വരില്ല. എന്താ കാരണം? എല്ലാം ഭഗവാൻ തന്നതാണ് അല്ലെ. അപ്പൊ അതില് നമ്മളെ വിനയം. ഇപ്പൊ നമ്മള് മറ്റൊരാളുടെ സ്ഥലത്ത് നിന്ന് വാടകയ്ക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങി നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ എങ്ങനെയാണ് വെക്കുക? അത്രയും കെയർഫുൾ ആയിട്ട് ചെയ്യും അത് ഉപയോഗിക്കുമ്പോ അല്ലെ. കാരണം എന്താണ്? നമ്മൾ തിരിച്ചു കൊടുക്കണം. മനസ്സിലാവുണ്ടോ? അപ്പൊ അത് തിരിച്ചു കൊടുക്കേണ്ടതാണ്, നമ്മളുടേതല്ല എന്നുള്ള ബോധത്തോട് കൂടിയിട്ടാണ് ആ പൊരുൾ, ആ വസ്തു നമ്മൾ ഉപയോഗിക്കുക. അത്രയും ഒരു കേടും വരുത്താണ്ട് അത്രയും ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ ചെയ്യുക അല്ലെ. ഇത് നമ്മളുടേതാണെങ്കിലോ അതെ. അപ്പൊ എന്തായാലും കുഴപ്പമില്ല അല്ലെ. കേട് വന്നാലും നോക്കാം, നമ്മുടെ അല്ലേ, ആരും ചോദിക്കാനും പറയാനില്ല എന്നുള്ളൊരു ഭാവം വരും. പക്ഷെ ശരിക്കുള്ള ഭാവം എന്താണ് വേണ്ടത്? നമ്മൾക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് ആരുടെയാണ്? ഭഗവാന്റെ കാര്യങ്ങളാണ്. ഭഗവാൻ എപ്പോ വേണമെങ്കിലും അത് തിരിച്ചെടുക്കാം. അപ്പൊ ആ ഒരു ബോധത്തോട് കൂടിയിട്ട് വേണം നമ്മൾ എന്തും ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലും ശരി, എന്ത് പ്രവർത്തിക്കുകയാണെങ്കിലും ശരി, എല്ലാം ഭഗവാന്റെ ഇച്ഛയ്ക്കാണ് എന്നുള്ളത് അറിയണം. അപ്പൊ ആ ഒരു ലെവലിൽ വരുമ്പോൾ നമ്മൾക്ക് ഒരു അഹങ്കാരം ഉണ്ടാവില്ല, നമ്മൾക്ക് വിനയം വരും, അഹങ്കാരം വരില്ല. പിന്നെ അഹിംസ. കാരണം എല്ലാം ഈ ലോകത്തുള്ള എല്ലാവരും ആരുടെ അംശങ്ങളാണ്? ഭഗവാന്റെ അംശങ്ങളാണ്. അപ്പൊ നമ്മൾക്ക് അവരെ ഉപദ്രവിക്കാനുള്ള അധികാരം ഉണ്ടോ? ഇല്ല. അപ്പൊ അതാണ് അഹിംസ. ഇനി ക്ഷമ. അവ ക്ഷമ വരും. കാരണം എന്ന് വെച്ചാൽ നമ്മൾക്ക് ഞാൻ വലിയ ആളാണെന്നുള്ള ഒരു ബോധം വരുമ്പോഴാണ് നമ്മൾക്ക് അക്ഷമ വരുന്നത്. ഇപ്പൊ നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോവാണ്, ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഡോക്ടറാണ്. ആ ഡോക്ടർക്ക് ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത് 15ാമത്തെ ടോക്കൺ ആണ്. എന്തെങ്കിലും വഴിയുണ്ടോ? ആ 15ാമത്തെ ടോക്കൺ വரைക്കും നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണോ വേണ്ടയോ? ക്ഷമയോടെ തന്നെ ഇരിക്കണം. ക്ഷമ വന്നില്ലെങ്കിൽ ആർക്കാ നഷ്ടം വരുന്നത്? നമുക്ക് തന്നെ. കാരണം ഡോക്ടറെ കാണാൻ പറ്റില്ല അല്ലേ. നമ്മൾക്ക് ക്ഷമയില്ലെങ്കിൽ നമുക്ക് ഡോക്ടറെ കാണാൻ പറ്റില്ല. കാരണം വേറെ വഴി. ആ ഒരു അവസ്ഥ അതാണ് പറയുന്നത്. ക്ഷമ, അതായത് നമ്മളുടെ കൺട്രോളിലല്ല കാര്യങ്ങളെന്ന് അറിയുമ്പോൾ നമ്മൾക്ക് ക്ഷമയോടുകൂടി നമ്മൾക്ക് ഇരിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ വീട്ടിൽ വരുമ്പോഴോ നമ്മൾക്ക് ആ ക്ഷമയുണ്ടോ? പലപ്പോഴും നമ്മൾക്ക് അത്രയും ക്ഷമ കാണിക്കാൻ പറ്റാറില്ല അല്ലെ. നമ്മൾക്ക് അക്ഷമ വരുന്നത് കാരണം എന്താണ്? എന്റെ കൺട്രോളിലാണ്, ഞാനാണ് കൺട്രോൾ ചെയ്യുന്നത് എന്നുള്ള ഒരു ഭാവം വരുമ്പോഴാണ് നമ്മൾക്ക് അക്ഷമ ഉണ്ടാവുന്നത്. അത് എല്ലാം ഭഗവാന്റെ കൺട്രോളിലാണ്, നമ്മുടെ കൺട്രോൾ ഒന്നും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ നമ്മൾക്ക് ക്ഷമ വരും. ലാളിത്യം. അപ്പൊ ഇതിൽ സാധാരണ ഇതിൽ എങ്ങനെയാ പറയാന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോ ഹരേകൃഷ്ണ മന്ത്രം ജപിച്ചു തുടങ്ങി അല്ലെ. അപ്പൊ നമ്മൾക്ക് തോന്നുന്നതാണ് ഓക്കെ, ഹരേകൃഷ്ണ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ കുറിച്ച് അറിയാമെന്ന് പറഞ്ഞു. അപ്പൊ ഒരു ദിവസം ജപിച്ചു, 2 ദിവസം ജപിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആലോചിക്കുകയാണ്, എനിക്ക് ഒരു ദേഷ്യത്തിന് ഒരു കുറവ് വന്നിട്ടില്ല, എന്റെ സ്വഭാവങ്ങൾക്ക് ഒരു മാറ്റം വന്നിട്ടില്ല. ഇതൊക്കെ ഇവര് വെറുതെ പറയുന്നതാണ്, വെറുതെ എന്തിനാണ് ഞാൻ ജപിക്കുന്നത് നോക്കുന്നത്. അത് അക്ഷമയാണ്. കാരണം ക്ഷമ എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു സമയമുണ്ട്. നമ്മൾക്ക് എപ്പോഴാണോ അതിന് യോഗ്യത ആ സമയത്ത് നമ്മൾക്ക് എല്ലാം ലഭിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇത് എങ്ങനെയാണ് അതിന് എക്സാമ്പിൾ സാധാരണ പറയാന്നുണ്ടെങ്കിൽ, ഒരു യങ് കപ്പിൾ കല്യാണം കഴിച്ചു കഴിഞ്ഞു അല്ലെ. കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് ഒരു കുട്ടി വേണമെന്നുണ്ട്. പക്ഷെ അവർ വിചാരിച്ച നിമിഷത്തിൽ ഒരു കുട്ടി ഉണ്ടാവും നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ക്ഷമയോടുകൂടി കാത്തിരിക്കണം. അത് ഭഗവാന്റെ ഇച്ഛ എപ്പോഴാണോ അപ്പോഴാണ് അത് നടക്കുക എന്നുള്ള ഒരു ക്ഷമയോട് കൂടിയിട്ട് അവർ കാത്തിരിക്കുക തന്നെ വേണം.
അപ്പൊ ആ തരത്തിൽ അവർ കാത്തിരിക്കുന്നത് പോലെ നമ്മൾക്കും നമ്മളുടെ ഭക്തി കിട്ടാനായിട്ട് എന്ത് വേണം, നമ്മൾ എന്താണ് ക്ഷമയോട് കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, റെഗുലർ ആയിട്ട് നമ്മളുടെ സാവധാനം ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. ഇനി ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, പിന്നെ ശുചിത്വം, സ്ഥൈര്യം. ശുചിത്വം അറിയുന്നതല്ലേ, നമ്മുടെ മനസ്സിന്റെ ശുചിത്വത്തിനാണ് നമ്മൾ മന്ത്രം ജപിക്കുന്നത്, ശരീരത്തിന്റെ ശുചിത്വത്തിന് നമ്മൾ കുളിക്കുക, അതൊക്കെ ചെയ്യുന്നത്. സ്ഥൈര്യം എന്ന് പറയുന്നത് എന്താണ്, സ്ഥിരത ഉണ്ടാവണം. പിന്നെയോ ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം. അതുപോലെ തന്നെ നമ്മൾക്ക് അറിയാം എന്താണ്, നമ്മളെ ജനിച്ചു കഴിഞ്ഞാൽ മരിക്കണം, വേറെ വഴിയില്ല. അതുപോലെ വാർദ്ധക്യം, രോഗം എന്തായാലും നമ്മൾക്ക് വരും. അപ്പൊ അതിനെ ആക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. അതിനെക്കുറിച്ച് ദുഃഖിക്കല്ല, അതിനെ എങ്ങനെ, വാർദ്ധക്യത്തിനെ എങ്ങനെ നന്നായിട്ട് നമുക്ക് കൊണ്ടുപോകാം. എന്തായാലും വാർദ്ധക്യത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. അതിന് ഏറ്റവും രസകരം എങ്ങനെയാക്കാം എന്നുള്ള രീതിയിലായിരിക്കണം നമ്മളുടെ മനോഭാവം ആ ജീവിതത്തിനോടുള്ളത്. ഇനി വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി. എന്താണ് ഭഗവാനിൽ എങ്ങനത്തെ ഭക്തിയെ ഭഗവാൻ പറയുന്നത്? നിഷ്കളങ്കമായ ഭക്തി. അതായത് എന്തെങ്കിലും എനിക്ക് വേണം എന്നുള്ളത് കൊണ്ട് ഭഗവാനെ വിളിക്കല്ല എന്നർത്ഥം. നമ്മളൊക്കെ അങ്ങനെയല്ല ചെയ്യാറ്. നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ഭഗവാനെ എപ്പോഴും ആവശ്യം വരിക, നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ അസുഖം വന്നിട്ട് മാറില്ല എന്ന് പേടി വരുമ്പോ, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഇന്റർവ്യൂവിന് നമ്മൾ പോകുന്നുണ്ട്, അതിന് ജയിക്കോ ജയിക്കില്ല എന്ന് അറിയില്ലെങ്കിൽ, ഒരു പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ്, ഈ സമയത്തൊക്കെ നമ്മൾ ഭഗവാനെ ഭയങ്കരമായിട്ട് വിളിക്കും. അതേമാരത്തെ ശ്രദ്ധ വേറെ എപ്പോഴും നമ്മൾക്ക് ഉണ്ടാവില്ല അല്ലെ? അതുപോലെ അങ്ങനത്തെ ഭക്തിയല്ല ഭഗവാൻ പറയുന്നത്. എപ്പോഴും ഭഗവാനെ കാണണം, എപ്പോഴും ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കണം എന്നുള്ള ആ ഒരു ഭക്തി ഉണ്ടല്ലോ, അങ്ങനത്തെ നിഷ്കളങ്കമായ ഭക്തിയാണ് ഭഗവാൻ ചോദിക്കുന്നത്. ഇനി ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ പോയി കാട്ടിൽ പോയി ഇരിക്കണം എന്നല്ല അർത്ഥം ആക്കുന്നത്. എത്ര മക്കളുണ്ടെങ്കിലും നമ്മുടെ മനസ്സിൽ ഭഗവാന്റെ ഒരു ചിന്ത വരണമാതിരി ഉണ്ടാവണം എന്നുള്ളതാണ്. ഇനി ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ, അതായത് ഭയങ്കരമായിട്ട് ഭൗതിക കാര്യങ്ങളിൽ മുഴുകാതിരിക്കുക എന്നുള്ളതാണ് കേട്ടോ അതിന്റെ അർത്ഥം. ഇനി ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ എന്നിവ എല്ലാം ജ്ഞാനമാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് ബന്ധപ്പെട്ട് വരുന്ന എല്ലാ കാര്യങ്ങളും എന്താണ്, നല്ല ഗുണങ്ങളും എന്താണ്, ജ്ഞാനമാണ്. ബാക്കി മറ്റുള്ളവരെ ദ്രോഹിക്കുന്നത്, നമ്മൾക്ക് ദേഷ്യം വരുന്നത്, അങ്ങനത്തെ എല്ലാ ചീത്ത ഗുണങ്ങളും എന്താണ്, അജ്ഞാനമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് എഴുതിയിട്ടുണ്ടായിരുന്നു അല്ലെ, ആദ്യമേ ഇതിൽ പോയാൽ മതിയായിരുന്നു. എന്താണ് വിനയം, മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കണമെന്ന ദുർമോഹമില്ല, ഗർവില്ലായ്മ, ഈ ശരീരമല്ല എന്ന് ബോധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഗർവമൊന്നുമില്ല അല്ലെ. ക്ഷമ, തന്നെ മറ്റുള്ളവർ പുച്ഛിക്കുന്നതും അപമാനിക്കുന്നതും എല്ലാം പൊറുക്കാൻ ശീലിക്കണം. ലാളിത്യം, ശത്രുവിനോട് പോലും ആർജവത്തോടെ തുറന്നു പറയാനുള്ള കഴിവ്. അതെ, ഇനി ഒരു യഥാർത്ഥ ഒരു ശത്രുവിനോട് പോലും അത്രയും സമാധാനത്തോടു കൂടി സംസാരിക്കാനുള്ള കഴിവാണ് പറയുന്നത്. ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ. ഇനി ശുചിത്വം എന്ന് പറഞ്ഞാൽ കുളി, അത് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് ഇതൊക്കെ കേട്ടോ. സ്ഥിരത, ആത്മീയ ജീവിതത്തിൽ മുന്നേറാനുള്ള ദൃഢനിശ്ചയം. ആത്മസംയമം, ആധ്യാത്മിക പുരോഗതിക്ക് ദോഷകരമായ ഒന്നും അംഗീകരിക്കാതിരിക്കൽ. ഇന്ദ്രിയങ്ങളെ നമുക്ക് നിയന്ത്രിക്കും, ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങൾ നമ്മൾക്ക് ഉണ്ടാവുന്നില്ല. ഇനി ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, ആവശ്യമില്ലാത്ത വാശിക്ക് നാം വഴങ്ങി പോകരുത്. ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറുന്നതിനുള്ള കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്നതിന് ഉതകുന്ന വിധത്തിൽ ശരീരത്തെ സജ്ജമാക്കാൻ സൂക്ഷിക്കുന്നതിന് വേണ്ടി മാത്രം. എന്തിനാണ് ശരീരം? അപ്പോ 10 സേവനങ്ങൾ നന്നായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ശരീരം എന്നുള്ള ഒരു അറിവ് ആണെന്നാണ് പറയുന്നത്. മിഥ്യാഹങ്കാരമില്ലായ്മ, ഞാൻ ശരീരമോ മനസ്സോ ആണെന്ന് നിരസിക്കുക, ഞാൻ കൃഷ്ണന്റെ സേവകനാണ് എന്ന് അംഗീകരിക്കുക. ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മതയെക്കുറിച്ചുള്ള ബോധം. ജന്മ, മൃത്യു, ജരാവ്യാധി എന്താണ്, ശരിയായ ഉറവിടത്തിൽ നിന്ന് ഇവയെക്കുറിച്ച് പതിവായി കേൾക്കുക. ഭൗതിക ജീവിതത്തിനോട് വെറുപ്പ് തോന്നുക, നമുക്ക് ഇവിടെ ലൈഫേ വേണ്ട, ഇവിടെ വേണ്ടേ വേണ്ട, ഇനി നമ്മൾക്ക് ആത്മീയ ലോകത്തേക്ക് പോയാൽ മതി എന്നുള്ള ഒരു തോന്നൽ വരണം. വൈരാഗ്യം, കൃഷ്ണന് വേണ്ടി എല്ലാം ത്യജിക്കാൻ തയ്യാറാവുക. മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി. കൃഷ്ണാബോധത്തോടെ ചെയ്യാൻ കഴിയുമെങ്കിൽ അത് പരിശീലിക്കണം. എന്നാൽ കൃഷ്ണാബോധത്തിന് അനുകൂലമല്ലെങ്കിൽ ത്യജിക്കുക. അപ്പോ നമ്മുടെ പ്രഭുപാദയെ കണ്ടുല്ലേ, പ്രഭുപാദ എന്താണ് മാക്സിമം നോക്കി, അത് കഴിഞ്ഞിട്ട് അവരെന്താണ് ഭാഗവതം പോലും, താൻ എഴുതിയ ഭാഗവതം പോലും ചായക്ക് വേണ്ടി എടുത്ത് വിറ്റപ്പോഴാണ് എന്ത് തീരുമാനിച്ചത്, പ്രഭുപാദ ഞാൻ വീടിട്ട് ഇറങ്ങുകയാണ്, ഇനി ഇവരെ നേരെയാക്കാൻ പറ്റില്ല എന്നുള്ള മാതിരിയുള്ള ഒരവസ്ഥയിൽ വന്നത്. സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, നിത്യം ച സമചിത്തത്വം, ഇഷ്ടാനിഷ്ടോപപത്തിഷു എന്നാണ്. ഭൗതിക നേട്ടത്തിലോ നഷ്ടത്തിലോ ആഹ്ലാദിക്കുകയോ വിഷമിക്കുകയോ ചെയ്യരുത്. അഭേദ്യമായ ഭക്തി നിർവഹണം ചെയ്ത്, അതായത് എപ്പോഴും ഭക്തി ചെയ്തുകൊണ്ടിരിക്കണം. സ്ഥിരവും നിഷ്കളങ്കമായ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്, നവവിധ ഭക്തിയിൽ ഏർപ്പെടുക. ഏതാണ് നവവിധ ഭക്തി? ഹരേ കൃഷ്ണ. ഏതൊക്കെയാണ് നവവിധ ഭക്തി? ശ്രവണം, കീർത്തനം,
വിഷ്ണു ശരണം സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, സഖ്യം ആത്മനിവേദനം. ആത്മനിവേദ്യം. ഇത് പറഞ്ഞുതരാം. അതാണ്. ഇനി ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം ഇത് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും എന്താണ്? ഓരോ ഭാഗങ്ങൾ കാണുന്നത്. എനിക്ക് ശബ്ദം കേൾക്കണം എങ്ങനെ അറിഞ്ഞു? ഞാൻ ശബ്ദത്തിലാണ്. ഹരേ കൃഷ്ണ. ഭൗതികവാദികളുമായി ഇടപെടാൻ ആഗ്രഹിക്കുന്നില്ല, ഭക്തരുടെ കൂട്ടായ്മയിൽ ജീവിക്കുന്നു, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ. അതാണ്. അതായത് ഭൗതികവാദി, അതായത് ഇങ്ങനത്തെ വല്ലാണ്ട് എന്താണ് നമ്മുടെ ഭൗതിക കാര്യങ്ങളിൽ ഇങ്ങനെ മുഴുകിയിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനത്തെ ആൾക്കാരുമായിട്ട് ഉള്ള ബന്ധം നമ്മൾ വെക്കരുതെന്നാണ് പറയുന്നത്. ഇനി വ്യർത്ഥ സിനിമകളൊന്നും കാണാൻ പാടില്ല എന്നാണ് കേട്ടോ ഇതിൽ പറയണത്. സാമൂഹ്യ ആഘോഷങ്ങൾ, ഭക്തിയോട് ബന്ധപ്പെടാത്ത ഏതും നമ്മൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഈ തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ, ഉപയോഗശൂന്യമായ ഗവേഷണങ്ങൾ, തത്വശാസ്ത്ര വിഷയങ്ങൾ നിരസിക്കുക. അതായത് നമ്മൾക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് എതിരായിട്ട് എന്തൊക്കെ വരണോ അതൊക്കെ ഉപേക്ഷിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി ജ്ഞാനത്തിന്റെ പ്രക്രിയ. ഈ ഗുണങ്ങൾ വളർത്തിയെടുക്കലാണ് ഭഗവത്ഗീത 13:8, 13:12 പരാമർശിച്ചിരിക്കുന്നത്. അറിവ് നേടുന്നതിനുള്ള യഥാർത്ഥ രീതി. ഈ അറിവുകൾക്കപ്പുറം ഊഹിക്കപ്പെടുന്നത് എന്തും അജ്ഞതയാണ്. അറിയേണ്ടവയും എല്ലായിടത്തും നിലനിൽക്കുന്നതും സർവ്വം വ്യാപിക്കുന്നതുമായ പരമാത്മാവിനെ അറിയാൻ ആത്മാവിന് കഴിയും. പരമാത്മാവിന് അതീന്ദ്രിയ ഇന്ദ്രിയങ്ങളുണ്ട്. പരമാത്മാവാണ് നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉറവിടം. പരമാത്മാവ് എല്ലാ ജീവജാലങ്ങളെയും പരിപാലിക്കുന്നു. ഇതാണ് ജ്ഞേയം എന്ന് പറയുന്നത് കേട്ടോ. ഇതുവരെ നമ്മൾ പറഞ്ഞത് എന്താണ്? ജ്ഞാനം. ജ്ഞാനത്തിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അടുത്ത ജ്ഞേയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊന്നിനെ കുറിച്ചാണ് നമ്മൾ അറിയേണ്ടത്. ആരെ കുറിച്ച് നമുക്ക് അറിയേണ്ടത്? ഭഗവാനെ കുറിച്ച്. ഭഗവാൻ ഏത് രൂപത്തിലാണ് നമ്മുടെ ഹൃദയത്തിലുള്ളത്? പരമാത്മാവ്. അതുകൊണ്ട് ജ്ഞേയം എന്ന് പറയുന്നത് ആരാണ്? പരമാത്മാവാണ്. ഭക്തന് മാത്രമേ കർമ്മക്ഷേത്രം ജ്ഞാനത്തിന്റെ പ്രക്രിയ ആത്മാവിനെയും പരമാത്മാവിനെയും മനസ്സിലാക്കാനായിട്ട് കഴിയൂ. ഒരു ഭക്തന് മാത്രമാണ് ഇതൊക്കെ കഴിയുള്ളൂ, മറ്റുള്ളവർക്ക് കഴിയില്ല എന്നാണ് പറയുന്നത്. ജ്ഞേയം യത്തത് പ്രവക്ഷ്യാമി യജ്ഞാത്വാമൃതമശ്നുതേ അനാദിമത് പരം ബ്രഹ്മ ന സത്തന്നാസ ദുച്ഛതേ. ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കാൻ ഉതകുമോ ജ്ഞേയമായ അതിനെ പറ്റി ഞാൻ വിവരിച്ചു തരാം. അനാദിയും എന്നെ ആശ്രയിച്ചിട്ടുള്ളതുമാണ് ബ്രഹ്മം. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണത്. അപ്പൊ ഏതാണോ സനാതനമായ ആസ്വദിക്കുക, സനാതനമായത് എന്ന് പറയുന്നത് ഭഗവാനാണ്. ഭഗവാനെ ആസ്വദിക്കാനായിട്ട് ഏതാണോ നമ്മളെ സഹായിക്കുന്നത് അതാണ് ജ്ഞേയം. അപ്പൊ ആരെ കുറിച്ചുള്ള അറിവാണ് നമ്മൾക്ക് വേണ്ടത്? ഭഗവാനെ കുറിച്ചുള്ള അറിവ്, പരമാത്മാവിനെ കുറിച്ചുള്ള അറിവാണ്. ആ അറിവിനാണ് ജ്ഞേയം എന്ന് പറയുന്നത്. സർവദ പാണിപാദം തത് സർവദോക്ഷി ശിരോമുഖം സർവദ ശ്രുതിമല്ലോകെ സർവമാവൃത്യ തിഷ്ഠതി. കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ട് പരമാത്മാവ് സർവ്വവ്യാപിയായി സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഇത് വിശ്വരൂപന്മാരെയാണ് പറയുന്നത് കേട്ടോ. കൈകാലുകളും തലകളും എല്ലാവരുടെ ശരീരവും ഒരുമിച്ച് വരുന്ന മാറിയുള്ള പരമാത്മാവിനെയാണ് ഇവിടെ പറയുന്നത്. ഓക്കെ. അപ്പൊ എന്താണ്ടാവുക? എല്ലായിടത്തും എന്താണ്ടാവുക? അപ്പോ കൈകാലുകള്, തലകള്, മുഖങ്ങള്, നേത്രങ്ങള്, ചെവികള്, അങ്ങനെ സർവ്വവ്യാപിയായിട്ടാണ് ആരുള്ളത്? പരമാത്മാവുള്ളത് എന്നാണ് പറയുന്നത്. എണ്ണമറ്റ രശ്മികൾ പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യനെ പോലെയാണ് പരമാത്മാവ് അഥവാ പരമദിവ്യോത്തമ പുരുഷൻ. സർവ്വവ്യാപ്തമായ രൂപത്തിൽ അദ്ദേഹം നിലകൊള്ളുന്നു. അപ്പൊ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും പ്രകാശമുള്ള പരമാത്മാവാണ് നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ, ഹൃദയത്തിന്റെ ഉള്ളിലുള്ളത്. എന്നിട്ട് നമ്മൾക്ക് കണ്ണടയ്ക്കുമ്പോ എന്താ കാണുന്നത്? ഇരുട്ട്. അപ്പൊ നമ്മളുടെ ആ കർമ്മങ്ങൾ കർമ്മഫലങ്ങൾ എന്ന് പറയുന്നത്, സത്വഗുണ രജോഗുണ തമോ ഗുണത്തിന്റെ ആ ഒരു ആവരണം എന്ന് പറയുന്നത് എത്ര കട്ടിയുള്ളതാണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. സഹസ്ര സൂര്യന്റെ പ്രകാശമുള്ള ആ ആത്മാവിനെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നില്ല. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭ്യച്ചൈവ നിർഗുണം ഗുണഭോക്തൃച. സർവേന്ദ്രിയങ്ങളുടെയും ഉത്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനും അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. പരമാത്മാവ് എന്ന് പറയുന്നത് എന്താണ്? സകല നമ്മുടെ ഉൽപ്പത്തി സ്ഥാനമാണ്. സർവേന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. പക്ഷെ അവർക്ക് ഇന്ദ്രിയങ്ങളില്ല. കാരണം എന്തുകൊണ്ടാണ് ഭഗവാൻ ഇന്ദ്രിയങ്ങളില്ല എന്ന് പറയുന്നത്? നമ്മൾക്ക് കാണുമ്പോ കണ്ണും മൂക്ക് കാതൊക്കെ കാണുന്നില്ലേ? ഭഗവാൻ അതിന്റെ ഒന്നും ആവശ്യമില്ല. എന്താണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് ഒരു പ്രത്യേക കാര്യം ചെയ്യുന്നതല്ല. ഭഗവാന് എല്ലാ അവയവങ്ങൾ കൊണ്ടും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും.
നമ്മൾക്ക് എന്തുകൊണ്ടാണ് ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്? കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കും അല്ലെ? കണ്ണുകൾ കൊണ്ട് കേൾക്കാൻ സാധിക്കുമോ? ഇല്ല. ഇല്ല. അതുപോലെയല്ല ഭഗവാൻ എന്ന് പറയുന്നത് എല്ലാം നമ്മളുടെ ഭൗതിക ദൃഷ്ടിക്കാണ് ഭഗവാനെ നമ്മളുടെ മരത്തെ ഒരു മനുഷ്യനായിട്ട് കാണാൻ സാധിക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ അതീന്ദ്രിയമാണ് ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാനെ കണ്ണുകൊണ്ട് ഭക്ഷിക്കണമെന്നില്ലേ? നമ്മളുടെ ഭക്ഷണം എങ്ങനെയാണ്, പ്രസാദം എങ്ങനെയാണ് സ്വീകരിക്കുന്നത്? കണ്ണുകൾ കൊണ്ടാണ്. ഭൂമിയെ സൃഷ്ടിക്കുന്നത് എങ്ങനെയാണ്? ഭൂമിയിൽ സൃഷ്ടി നടത്തുന്നത് ഭഗവാന്റെ നോട്ടത്തിൽ കൂടെയാണ്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഭഗവാന് പ്രത്യേകിച്ച് ഇന്ദ്രിയങ്ങളില്ല. ഈ സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്. അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്കും ഇത്രയും ആഗ്രഹങ്ങളുണ്ട് അല്ലെ? നമ്മൾക്ക് ഓരോരുത്തർക്കും എത്ര ആഗ്രഹങ്ങളുണ്ട്. ഈ ആഗ്രഹങ്ങളൊക്കെ ഭഗവാന് പരമാത്മാ രൂപത്തിൽ അറിയാം. പക്ഷെ ഭഗവാൻ അങ്ങനത്തെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ വരുന്നുണ്ടോ? ഇല്ല. ഇല്ല. ഭഗവാൻ അനാസക്തനാണ്. ഭഗവാന് തെറ്റും ശരിയില്ല. ഭഗവാന് എന്താണ് നല്ലതും ചീത്തയില്ല. ഏതെങ്കിലും പ്രത്യേക കാര്യങ്ങളോട് ആഗ്രഹമോ ആഗ്രഹം ഇല്ലായ്മയോ ഇല്ല. അങ്ങനെയാണ്. ത്രിഗുണാതീതനാണ്. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനാണ്. അപ്പൊ ത്രിഗുണങ്ങളിൽ ആരിൽ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്ന് വരുന്നു. എന്നാൽ ഭഗവാൻ ഗുണങ്ങൾക്ക് അതീതനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. പരമാത്മാവിന്റെ ഇന്ദ്രിയങ്ങൾ അഭൗതികങ്ങൾ ആകയാൽ അവയെ നിർഗുണങ്ങൾ എന്ന് പറയുന്നു. ഗുണങ്ങൾ എന്നാൽ ഭൗതിക ഗുണങ്ങൾ എന്നർത്ഥം. അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികതയുടെ ആവരണങ്ങളില്ല. അത് നമ്മളുടേത് പോലെയല്ല എന്ന് മനസ്സിലാക്കണം. ഇതാണ് പറയുന്നത്. അപ്പൊ എന്താണ് പരമാത്മാവിന്റെ ഇന്ദ്രിയങ്ങളെ എന്താണ് നിർഗുണങ്ങൾ എന്നാണ് പറയുക. കാരണം അതിനൊരു പ്രത്യേക ഉദ്ദേശമല്ല. എല്ലാ ഇന്ദ്രിയങ്ങൾ കൊണ്ടും എല്ലാ കാര്യങ്ങളും ഭഗവാന് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് അതിനെന്തെന്ന് പറയുന്നത്? നിർഗുണം. ഗുണങ്ങൾ എന്നാൽ ഭൗതിക ഗുണങ്ങൾ എന്നർത്ഥം. അദ്ദേഹത്തിന് ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികതയുടെ ആവരണങ്ങളില്ല. അത് നമ്മളുടേത് പോലെയല്ല. ബഹിരന്തശ്ച ഭൂതാനാം അചരം ചരമേവ ച തുഷ്മാത്വാ ദവിജ്ഞേയം ദൂരസ്ഥം ചാന്തികേ ച തത്. പരമതത്വം ചരങ്ങളും അചരങ്ങളുമായ എല്ലാ ജീവികളുടെ ഉള്ളിലും പുറത്തും കുടികൊള്ളുന്നു. അതിസൂക്ഷ്മഭാവം മൂലം ഭൗതിക കേന്ദ്രീയങ്ങൾക്ക് അദ്ദേഹത്തെ കാണാനോ അറിയാനോ കഴിയില്ല. അതിദൂരസ്ഥനെങ്കിലും ഏവർക്കും സമീപസ്ഥനുമാണ് അദ്ദേഹം. അപ്പൊ ഇവിടെ അചിന്ത്യഭേദ അഭേദ തത്വമാരെയാണ് ഇവിടെ പറയുന്നത്. എന്താ പറയുന്നത്? പരമതത്വം ചരങ്ങളും അചരങ്ങളുമായ എല്ലാ ജീവികളുടെ ഉള്ളിലുമുണ്ട്. മരങ്ങളുടെ ഉള്ളിലില്ലേ ഭഗവാൻ? ഉണ്ട്. അപ്പൊ ചരങ്ങളും അചരങ്ങളുമായിട്ടുള്ള എല്ലാ ജീവികളുടെ ഉള്ളിലും ആരുണ്ട്? ഭഗവാനുണ്ട്. എങ്ങനെയുണ്ട്? പരമാത്മാ രൂപത്തിലുണ്ട് അല്ലെ? അതുപോലെ തന്നെ പുറത്തുമുണ്ട്. ഭഗവാൻ എല്ലായിടത്തും എല്ലാത്തിലും വ്യാപിച്ചിരിക്കുകയല്ലേ? അതിസൂക്ഷ്മ ഭാവം മൂലം ഭൗതിക കേന്ദ്രങ്ങൾക്ക് അദ്ദേഹത്തെ കാണാനോ അറിയാനോ കഴിയില്ല. പക്ഷെ നമ്മൾക്ക് ഭഗവാനെ കാണാൻ കഴിയുന്നുണ്ടോ? ഇല്ല. ഇല്ല. പക്ഷെ നമ്മൾക്ക് എങ്ങനെയാണ് ഭഗവാൻ ഉണ്ടെന്ന് മനസ്സിലാവുന്നത്? ഭഗവാന്റെ സാന്നിധ്യം നമ്മുടെ ഉള്ളിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ആ ആത്മാവിന്റെ ഇത് നഷ്ടപ്പെടും. അപ്പൊ ആത്മാവും പുറത്തു പോവാണ് ഒരുമിച്ച്. അപ്പൊ എന്താ ഉണ്ടാവുന്നത്? നമ്മുടെ ശരീരം ഒരു ജഡവസ്തുവായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ആ ചേതന അല്ലെങ്കിൽ അവബോധം എന്നുള്ളത് നമുക്ക് നഷ്ടപ്പെടും അല്ലെ? നമ്മൾ എന്നുള്ള ആ ഒരു ബോധം നമ്മൾക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അത് നഷ്ടപ്പെടുമ്പോ ഭഗവാൻ നമ്മളിൽ ഇല്ല എന്ന് അർത്ഥം. അപ്പൊ അതാണ് പറയുന്നത്, നമ്മൾക്ക് കാണാനോ അറിയാനോ കഴിയില്ല. അതിദൂരസ്ഥനെങ്കിലും. അപ്പൊ എത്ര ദൂരത്താണെങ്കിലും നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ എന്ത് വരും? നമ്മളെ അടുത്തേക്ക് വരും അല്ലെ? അതാണ് അതിദൂരസ്ഥനെങ്കിലും ഏവർക്കും സമീപസ്ഥനുമാണ് അദ്ദേഹം എന്നുള്ളതാണ്. കൃഷ്ണാബോധ പരിശീലനത്താൽ ഇന്ദ്രിയ മനസ്സുകളെ പവിത്രീകരിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് മാത്രം നിരന്തരം ഭഗവത് ദർശനം സാധ്യമാകും. അപ്പൊ ഭഗവത് ദർശനം കിട്ടണമെങ്കിൽ എന്താ വേണ്ടത്? നമ്മളുടെ ഇന്ദ്രിയ മനസ്സുകളെ പവിത്രീകരിക്കണം. അതായത് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയൊക്കെ നമ്മൾ ശുദ്ധാക്കണം, ഓവറായിട്ട് ആഗ്രഹങ്ങളില്ലാണ്ട്. എന്നിട്ട് ഭക്തി സേവനങ്ങളിൽ ഏർപ്പെടണം. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് ഭഗവത് ദർശനം നിരന്തരം കിട്ടും എന്നാണ് പറയുന്നത്. എപ്പോഴും നമ്മൾക്ക് ഭഗവാന്റെ ദർശനം കിട്ടും എന്നാണ് പറയുന്നത്. അവിഭക്തം ച ഭൂതേഷു വിക്താമിവ സ്ഥിതം. ഒരു മിനിറ്റ്, 17 അല്ലേ? 17. സെക്കൻഡ് കേട്ടോ. വിഭക്തമിവ എന്നാണ് കേട്ടോ അവിടെ. അവിഭക്തം ച ഭൂതേഷു വിഭക്താമിവ സ്ഥിതം. അവിടെ വിഭക്തം എന്നുണ്ട്, ഭാവരണം ആ ശ്ലോകത്തിൽ കേട്ടോ. ഭൂതഭർത്തൃ തജ്ഞേയം ഗ്രസഷ്ണു പ്രഭവിഷ്ണു ച. ഓരോ ജീവിയിലും വെവ്വേറെ കാണപ്പെടുന്നുവെങ്കിലും പരമാത്മാവ് അവിഭാജ്യനാണ്, ഏകനായി സ്ഥിതി ചെയ്യുന്നു. ഭൂതജാലത്തെ നിലനിർത്തുന്നതോടൊപ്പം സംഹരിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നത് അദ്ദേഹമാണ് എന്ന് മനസ്സിലാക്കണം. ഓരോ ജീവിയിലും വെവ്വേറെ കാണപ്പെടുന്നു എങ്കിലും പരമാത്മാവ് അവിഭാജ്യനാണ്. അതായത് ഭഗവാൻ, ഇപ്പൊ നമ്മൾക്ക് തോന്നും എല്ലാവരുടെ ഉള്ളിലും ക്ഷീരവത്സായ വിഷ്ണുവായിട്ട് പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഉണ്ട് എന്നുള്ളത്. പക്ഷെ ഈ പരമാത്മാവൊക്കെ വിഭജിക്കപ്പെട്ടിട്ടാണോ ഉള്ളത്? കാരണം ഒരാളുടെ ഉള്ളിൽ വരുമ്പോൾ വേറൊരു, അതായത് കുറെ അംശങ്ങളായിട്ട് വരികയാണോ ചെയ്യുന്നത്? അങ്ങനെയല്ല എന്നാണ് പറയുന്നത്.
ഭഗവാന്റെ വിസ്തരണത്തില് അങ്ങനത്തെ ഒരു സംഭവമില്ല. ഇപ്പോ നമ്മൾക്ക് ഒരു മെഴുകുതിരിയിൽ നിന്ന് നമ്മളൊരു 100 മെഴുകുതിരി കത്തിച്ചു എന്ന് വിചാരിക്കൂ. ഓക്കെ, അപ്പൊ അതിലെ ആദ്യത്തെ മെഴുകുതിരിയും പിന്നത്തെ മെഴുകുതിരിയും നമുക്ക് തിരിച്ചറിയാൻ പറ്റുമോ? അറിയില്ല. ഇല്ല, എല്ലാം ഒരുപോലെയാണ് കത്തുക അല്ലെ? അതുപോലെയാണ് ഭഗവാന്റെ വിസ്തരണം എന്ന് പറയുന്നത്. അവിടെ കുറവോ കൂടുതലോ ഒന്നും വരില്ല. അടുത്തത് വരുന്നത് ഒരേ ഏകനായിട്ടാണുള്ളത് എന്നുള്ളതാണ്. ഏകനായി സ്ഥിതി ചെയ്യുന്നത്, ഭൂതജാലത്തെ നിലനിർത്തുന്നതോടൊപ്പം സംഹരിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നത് അദ്ദേഹമാണ് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഈ 54 ലക്ഷം ജീവവർഗങ്ങൾ ഉണ്ടെങ്കിലും ആ പ്രളയ സമയത്ത് അതിനൊക്കെ നശിപ്പിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അതിനുശേഷം സൃഷ്ടി നടക്കുമ്പോ ആ സൃഷ്ടി നടത്തുന്നതും ഭഗവാൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കണം. പ്രളയം എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള പ്രളയം ഉണ്ടാവും കേട്ടോ. നമ്മുടെ 4 യുഗങ്ങൾ ഉണ്ടല്ലോ, 4 യുഗങ്ങളുടെ അവസാനത്തിൽ ഒരു പ്രളയം ഉണ്ടാവും. അതുപോലെ തന്നെ എന്താണ്, ബ്രഹ്മാവിന്റെ ഒരു ദിവസം കഴിയുമ്പോൾ, ഒരു പകല് കഴിയുമ്പോൾ ബ്രഹ്മാവ് ഉറങ്ങുന്ന സമയത്ത് ഒരു പ്രളയം ഉണ്ടാവും. അത് കഴിഞ്ഞ് ബ്രഹ്മാവിന്റെ ലൈഫ് കഴിയുമ്പോൾ ഒരു പ്രളയം ഉണ്ടാവും. അതാണ് നിത്യപ്രളയം, അതായത് ശാശ്വത പ്രളയം എന്നൊക്കെ നമ്മൾ പറയും. ആ പ്രളയമാണ്, ആ പ്രളയത്തിലാണ് എല്ലാം വന്നു കഴിഞ്ഞിട്ട് ഭഗവാന്റെ ഉള്ളിലേക്ക് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത സൃഷ്ടി എന്ന് പറയുന്നത് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചിട്ടാണ്. ഭഗവാന്റെ അടുത്ത ശ്വാസം എപ്പോഴാണോ വരുന്നത് ആ സമയത്താണ് അടുത്ത സൃഷ്ടി വരിക എന്നുള്ള മാതിരിയാണ് കേട്ടോ. ഉച്ചസ്ഥനാവുമ്പോൾ സൂര്യൻ നമ്മുടെ തലയ്ക്ക് മുകളിലാണ് എന്ന് പറയാറുണ്ട്. എന്നാൽ 5000 നാഴിക ദൂരം എല്ലാ ദിക്കിലേക്കും സഞ്ചരിച്ചാലും സൂര്യൻ എവിടെ എന്ന ചോദ്യത്തിന് സ്വന്തം ശിരസിന് മുകളിൽ എന്ന് തന്നെയായിരിക്കും എല്ലാവരുടെയും ഉത്തരം. സമഗ്രതയോടെ ഇരിക്കെ തന്നെ ശകലിതമായി തോന്നുന്നതിനെ വൈദിക സാഹിത്യം ഉദാഹരണമായി എടുത്തു കാട്ടുന്നുണ്ട്. സൂര്യൻ ഓരോ സ്ഥലത്തും അനേകം പേർക്ക് പ്രത്യക്ഷീഭവിക്കുന്നത് പോലെ ഒരു വിഷ്ണുവും തന്റെ വൈഭവത്താൽ പലയിടത്തും അസംഖ്യം പേർക്ക് പ്രത്യക്ഷനാവുന്നു. മനസ്സിലാവുന്നുണ്ടോ? നമ്മളിപ്പോ ഞാനിപ്പോ ഇവിടെ നിന്ന് കോയമ്പത്തൂരിൽ നിന്ന് കഴിഞ്ഞാൽ മേലെ നോക്കി കഴിഞ്ഞാലും സൂര്യനെ മേലെ കാണാം. നിങ്ങൾ എവിടെയാണ് ഇരിക്കുന്നത്? ഓരോ സ്ഥലത്ത്, തൃശ്ശൂർ ഇരിക്കുന്നു, എറണാകുളത്ത് ഇരിക്കുന്നു, കോട്ടയത്ത് ഇരിക്കുന്നു, എവിടെ ഇരുന്നിട്ട് നോക്കി കഴിഞ്ഞാൽ സൂര്യനെ മേലെ തന്നെയല്ലേ കാണുന്നത്? അതെ. അതിന്റെ അർത്ഥം എന്താണ്? ഒരേ ഒരു സൂര്യനേ ഉള്ളൂ, പക്ഷെ നമ്മൾക്ക് പലതായിട്ട് തോന്നുകയാണ് അല്ലെ? എനിക്ക് തോന്നുന്നു സൂര്യൻ എന്റെ മേലെയാണെന്ന്, നിങ്ങൾക്ക് തോന്നുന്നു നിങ്ങളുടെ മേലെയാണെന്ന്, ഓരോരുത്തർക്കും തോന്നുന്നത് എന്താണ്? ഞങ്ങളുടെ മേലെയാണ് സൂര്യൻ ഉള്ളത്, അവിടെയല്ല എന്ന് തോന്നുകയാണ്. അപ്പൊ ഒരേ ഒരു സൂര്യനെ നമ്മൾക്ക് എന്ത് തോന്നുന്നു? പലതായിട്ട് തോന്നുകയാണ്. അതായത് വേറെ വേറെ സൂര്യനായിട്ട് ഉണ്ട് എന്നുള്ള ഒരു തോന്നൽ നമ്മൾക്ക് വരും അല്ലെ? അങ്ങനെയാണ് വരുന്നത്. പക്ഷെ അതുപോലെ തന്നെയാണ് ഒരേ ഒരു ഭഗവാനാണ് എല്ലാവരുടെ ഉള്ളിലും പരമാത്മാ രൂപത്തിലുള്ളത്, വിഭജിക്കപ്പെട്ടിട്ടല്ല എന്നുള്ളതാണ് പറയുന്നത്. ഇനി ഈ ശ്ലോകം തൊട്ട് നമ്മൾക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം കേട്ടോ. 18. ഇനി അടുത്തത് എന്താണ്? അല്ലെങ്കിൽ ഈ ഒരു ശ്ലോകത്തോടു കൂടി അവസാനിപ്പിക്കാം, 18ാമത്തെ ശ്ലോകത്തോടു കൂടിയിട്ട്. ജ്യോതിഷാമവി തജ്ജ്യോതി തമസപരമുച്ചതേ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം കൃതി സർവസ്യ വിഷ്ടിതം. അദ്ദേഹമാണ് സർവ്വജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തപസ്സിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവ്വഹൃദയങ്ങളിൽ കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. ഇതാണ് ജ്ഞേയം എന്ന് പറയുന്നത് കേട്ടോ. ജ്ഞേയം എന്ന് പറയുന്നത് എന്താണ്? എന്തിനെ കുറിച്ചാണോ നമ്മൾ അറിയേണ്ടത് ആ ആളാണ് ജ്ഞേയം. അതായത് ഇപ്പൊ ആരെ കുറിച്ചിട്ടാണ് നമുക്ക് അറിയേണ്ടത്? പരമാത്മാവിനെ കുറിച്ചിട്ട്. ആ പരമാത്മാവിന്റെ പ്രത്യേകത എന്താണ്? സർവ്വജ്യോതിസുകളുടെയും സ്രോതസ്സാണ്. പിന്നെന്താണ്? തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നത്. അതായത് എവിടെ ഇരുട്ടുണ്ടോ അവിടെ സൂര്യപ്രകാശം വന്നു കഴിഞ്ഞാൽ അവിടെ വെളിച്ചാണ് ഉണ്ടാവുക അല്ലെ? ഇരുട്ടിന് നിലനിൽക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് ഭഗവാന്റെ സാന്നിധ്യമുള്ള സ്ഥലത്ത് ഒരിക്കലും അജ്ഞതയ്ക്ക് നിലനിൽക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അവ്യക്തമായിട്ടുള്ളതാണ്, നമ്മൾക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല അല്ലെ ഭഗവാൻ ഇങ്ങനെയാണെന്നുള്ളത്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. ഇനി അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും. അപ്പൊ എന്താണ് ജ്ഞേയം എന്ന് പറയുന്നത്? അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും സർവ്വഹൃദയങ്ങളിൽ കുടികൊള്ളുന്നതുമായ ആ പരമപുരുഷനാണ് ജ്ഞേയം. മനസ്സിലായോ? ജ്ഞേയം എന്ന് പറഞ്ഞ എന്താണ്? അറിവും അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിൽ കുടികൊള്ളുന്നതും ആയ പരമപുരുഷനാണ്, അതായത് പരമാത്മാവാണ് ജ്ഞേയം. പരമപുരുഷനായ ഭഗവാൻ പരമാത്മാവ് പ്രഭുവാണ്, സർവ്വജീവികളുടെയും യജമാനനാണ്. തന്മൂലം അവയുടെയെല്ലാം ആത്യന്തിക ആശ്രയവുമാണ്. അങ്ങനെ പരമാത്മാവും ജീവാത്മാവും എക്കാലത്തും വ്യത്യസ്തങ്ങളാണെന്ന സത്യം അനിഷേധ്യമായി തീരുന്നു. അതായത് ജീവാത്മാവും പരമാത്മാവും കൂടി ഒരിക്കലും യോജിക്കുന്നില്ല. അതായത് അദ്വൈത സിദ്ധാന്തം അതിലെന്താ പറയാന്നുണ്ടെങ്കിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഭഗവാനായി തീരും എന്നുള്ളതാണ്.
പക്ഷെ അങ്ങനെയല്ല എന്നാണ് പറയുന്നത്. നമുക്ക് തനി തനി അസ്തിത്വമുണ്ട്. ഒരിക്കലും ഒരു ജീവാത്മാവ് പരമാത്മാവായി തീരുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. നമ്മൾ തനി തനിയായിട്ടാണ് നിലനിൽക്കുക എന്നുള്ളത്. ഇനി ഈ ശ്ലോകം നമ്മൾക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാവുന്നതാണ്. ഹരേ കൃഷ്ണ. ചോദ്യങ്ങൾ എടുത്തോളൂ കേട്ടോ. ചോദ്യങ്ങളും അതിനുള്ള ക്വസ്റ്റ്യൻസ് കിട്ടിയിട്ടില്ലേ നിങ്ങൾക്ക്? എത്രാമത്തെ നമ്മളുടെ 13-ാമത്തെയാണല്ലേ? അർജുനന്റെ ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളും. അർജുനന്റെ ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങൾ. എന്താണ് ആദ്യത്തെ ചോദ്യം? എന്താണ്? പുരുഷ പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയം അല്ലേ? പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രത്തിൽ ജ്ഞാനം, ജ്ഞാനത്തിന് ഇവിടെ നിങ്ങളുടെ ആ PPT-യില് തന്നിട്ടുണ്ടാവും ചോദ്യങ്ങൾ. പ്രകൃതി, എന്താണ് പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം, ഇതെല്ലാം എന്താണ് എന്നുള്ളതാണ് ചോദ്യം ഉണ്ടായിരുന്നത് അല്ലെ? ഇനി അതിന്റെ ഉത്തരങ്ങൾ എന്തൊക്കെയാണ്? പ്രകൃതി എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതിയാണ്. പുരുഷൻ എന്ന് പറയുന്നത് ആരാണ്? ആസ്വാദകൻ എന്നുള്ളത് ഭഗവാൻ തന്നെയാണ് ഇവിടെ വരുന്നത് കേട്ടോ. പുരുഷൻ എന്ന് പറയുന്നത് ആസ്വാദകൻ, ആസ്വദിക്കുന്നത് ആരാണോ അതാണ്. അതിന്റെ എക്സ്പ്ലനേഷൻ 20-ാമത്തെ ശ്ലോകം തൊട്ട് നിങ്ങൾക്ക് വരും. അപ്പൊ നമ്മൾക്ക് ക്ലിയർ ആയിട്ട് പഠിക്കാം. ഇനി ക്ഷേത്രം. ക്ഷേത്രം എന്ന് പറയുന്നത് എന്താണ്? ശരീരം. ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത് രണ്ടും എഴുതണം കേട്ടോ. ജീവാത്മാവും പരമാത്മാവും. ജ്ഞാനം എന്ന് പറയുന്നത് ഇത്രയും എഴുതിയ ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ച് മനസ്സിലാക്കുന്നതാണ് ജ്ഞാനം. ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ച് മനസ്സിലാക്കുന്നതാണ് ജ്ഞാനം. ഇനി ജ്ഞേയം എന്ന് പറയുന്നത് എന്താണ്? അറിവും അറിയേണ്ടത് നമ്മൾ പറഞ്ഞില്ലേ. ഇപ്പൊ പരമാത്മാവ് ചുരുക്കത്തിൽ പരമാത്മാവിനെ എഴുതിയാൽ മതി കേട്ടോ. ചുരുക്കത്തിൽ നമ്മൾ പറയുമ്പോൾ പരമാത്മാവിനെ എഴുതിയാൽ മതി. ഒബ്ജക്ട് ഓഫ് നോളജ് എന്നാണ് അതിന്റെ ഇംഗ്ലീഷിൽ പറയുക. അത് ഏതൊന്നിനെ കുറിച്ചാണോ നമ്മൾ അറിയേണ്ടത് അതാണ് ജ്ഞേയം. ആരെ കുറിച്ചാണ് നമുക്ക് അറിയേണ്ടത്? ഏതൊന്നിനെ കുറിച്ചാണ് അറിയേണ്ടത്? ഭഗവാനെ കുറിച്ച്, പരമാത്മാവിനെ കുറിച്ചല്ലേ? അപ്പൊ ഇവിടെ പരമാത്മാവ് എന്നുള്ളതാണ് ഉത്തരം കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ. ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം. ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അത് നമ്മുടെ മൂന്നാമത്തെ ഇതിലാണുള്ളത് അല്ലെ? അതിലാണ് ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം. അത് നിങ്ങളുടെ ഈ PPT-യിൽ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും എല്ലാ കാര്യങ്ങളും ആയിട്ട്. ഏതാണ് ജീവാത്മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ശരീരത്തിനെ കുറിച്ച് മാത്രം അറിയും എന്നുള്ളതാണ് ജീവാത്മാവ്. സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമാണ് അറിയുന്നത്. എന്നാൽ പരമാത്മാവിന് എല്ലാവരുടെ ശരീരത്തെ കുറിച്ചും ഉള്ള അറിവുണ്ട്. ഇനി അണുവാണ് ജീവാത്മാവ് എന്ന് പറയുന്നത്. ചെറുതാണ്, അണുവാണ്. എന്നാൽ പരമാത്മാവ് വിഭുവാണ്. പിന്നെ ഇതിൽ എല്ലാ പോയിന്റും പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ PPT-യിൽ റെഫർ ചെയ്താൽ മതി. പിന്നെ സ്വന്തം ശരീരത്തെ നമ്മൾ പറഞ്ഞു. ഇനി നമ്മളെ ജീവാത്മാവ് രണ്ടാമതാണ് ഉടമകളാകുന്നത്. എന്നാൽ ഭഗവാനാണ് എല്ലാത്തിന്റെയും സർവ്വശരീരങ്ങളുടെയും യഥാർത്ഥ അധികാരി. ആരാണ്? പരമാത്മാവാണ്. ജീവാത്മാവ് രണ്ടാമതാണ്, അധികാരിയാകുന്നുള്ളൂ. അതുപോലെ ഇന്ദ്രിയങ്ങളുടെ യഥാർത്ഥ നിയന്താവ് എന്ന് പറയുന്നത് പരമാത്മാവാണ്. ജീവാത്മാവ് രണ്ടാമതാണ്, ഇന്ദ്രിയങ്ങളുടെ നിയന്താവാകുന്നുള്ളൂ. പിന്നെ എന്താണ്? പിഴ പറ്റാം, നമ്മൾക്ക് തെറ്റുപറ്റാം. പക്ഷെ ഒരിക്കലും പരമാത്മാവിന് തെറ്റുപറ്റില്ല. ഇനി ജീവാത്മാവിന്റെ പൊസിഷൻ എന്താണ്? സേവകനാണ് അല്ലെ? യജമാനനാണ്.
പരമാത്മാവ് സ്നേഹമുള്ള സേവകനാണ്. സ്നേഹമുള്ള എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു സേവകനാണ്. സേവകനാണ് ജീവാത്മാവിന്റെ പൊസിഷൻ. യജമാനൻ എന്നുള്ളതാണ് പരമാത്മാവിന്റെ പൊസിഷൻ. ഇനി ജീവാത്മാവ് എന്താണ്, അസംഖ്യം ജീവാത്മാക്കളുണ്ട്. എന്നാൽ പരമാത്മാവ് ഉള്ളത് ഏത് ശരീരത്തിലുണ്ടെങ്കിലും അത് ഒരേ ഒരു പരമാത്മാവാണ്. അതിന് വിഭജിക്കുന്നില്ല. മനസ്സിലായോ? നോട്ട് ചെയ്തോ? ഹരേ കൃഷ്ണ. നോട്ട് ചെയ്തില്ലേ? ഇനി അടുത്തത് ബ്രഹ്മപുച്ഛം എന്ന് പറയുന്നത് എന്താണ്? ഈ ബ്രഹ്മപുച്ഛം എന്ന് പറയുന്നതാണ് നമ്മൾ ഈ 5 തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞതാണ് കേട്ടോ. ഒരു മിനിറ്റ്. പ്രാണമയം, അതാണ് ബ്രഹ്മപുച്ഛം എന്ന് പറയുന്നത്. അതെന്താന്ന് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായില്ലേ? ബ്രഹ്മസാക്ഷാത്കാരത്തിന് 5 ഘട്ടങ്ങളാണുള്ളത്. ഇവയെ ബ്രഹ്മപുച്ഛം എന്ന് പറയുന്നു. നോട്ട് ചെയ്തോളൂ കേട്ടോ. ബ്രഹ്മസാക്ഷാത്കാരത്തിന് 5 ഘട്ടങ്ങളാണുള്ളത്. ഇവയെ ബ്രഹ്മപുച്ഛം എന്ന് പറയുന്നു. അന്നമയം, പ്രാണമയം, ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദമയം. ഈ ആനന്ദമയം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. മനസ്സിലായോ? അതായത് ആ ഭഗവാന്റെ ലെവലിൽ നമ്മൾ എത്തുക എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അതായത് ഭഗവാനാണ് ആനന്ദമയം എന്ന് പറയുന്നത്. ഭഗവാനിൽ എത്തുമ്പോഴാണ് നമുക്ക് പൂർണ്ണമായിട്ടുള്ള ആനന്ദം ലഭിക്കുന്നത്, അല്ലെ? അപ്പൊ ആനന്ദമയം എന്ന് പറയുന്നത് വിജ്ഞാനമയം, അന്നമയം, പ്രാണമയം, ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദമയം എന്ന് പറയുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. പരമാനന്ദത്തിന്റെ സാക്ഷാത്കാരാണ് അത്. അവസാനത്തെ ലെവൽ എന്ന് പറയുന്നത്. ഇതാ ഇവിടെ പറയുന്നുണ്ട് പ്രാണമയം. അന്നമയം എന്ന് പറയുന്നത് എന്താണ്? അന്നത്തെ ആശ്രയിച്ചിരിക്കുന്ന ജീവിതം. അവർക്ക് വേറെ ഒന്നും അറിയില്ല. അതാണ്. ഇനി പ്രാണമയം എന്ന് പറയുമ്പോഴോ, അതായത് ജീവനുള്ള രൂപങ്ങളില്, ജീവലക്ഷണങ്ങളില്, അതിലാണ് ആ ഭയം എന്നുള്ളതൊക്കെ വരുന്നുണ്ടല്ലോ. ആ ഒരു ഇത് വരുന്നതാണ്. ഇനി ജ്ഞാനമയത്തിലാവുമ്പോൾ ജീവലക്ഷണങ്ങൾക്കും അപ്പുറം വിചാരം, വികാരം, ഇച്ഛ, അതാണ് തിങ്കിങ്, ഫീലിംഗ്, വില്ലിങ് എന്നുള്ളതാണ് പറയുന്നത്. വികാരം, വിചാരം, ഇച്ഛ, ഒരു നമ്മുടെ മനസ്സിന്റെ തോന്നലുകൾ, മനസ്സിനനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. മനസ്സിന്റെ പ്രകൃതിയാണ് വിചാരം, വികാരം, ഇച്ഛ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അതാണ് നമ്മുടെ മനസ്സിനനുസരിച്ച് നമുക്ക് ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്നതാണ് ജ്ഞാനമയം എന്ന് പറയുന്നത്. ഇനി വിജ്ഞാനമയം എന്ന് പറയുന്നതോ ഭഗവാനെ കുറിച്ച് അറിയുന്നത്. അതാണ് നമ്മുടെ ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം എന്ന് പറയുന്നത് എന്താണ്? ആ പരമപുരുഷൻ എന്നുള്ള ആ ഒരു അവസ്ഥ. ആനന്ദമയം എന്ന് പറയുമ്പോൾ പരമപുരുഷനാണ് എന്ന് പറയുന്നത്. പരമാനന്ദത്തിന്റെ സാക്ഷാത്കാരമാണ് ആനന്ദമയം എന്ന് പറയുന്നത്. ആ ലെവലിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനെ നമ്മളെ വ്യത്യാസമില്ല. കാരണം എല്ലാം ഭഗവാന്റെ അതേ ഗുണങ്ങൾ നമ്മൾ കാണിക്കുന്നവരാണ്. നമ്മൾക്ക് ഭൗതിക ഇച്ഛകളില്ല. നമ്മൾ അത്രയും ശുദ്ധന്മാരാണ്. ആത്മാവിന്റെ സ്വരൂപത്തിലേക്ക് നമ്മൾ വരുന്നു എന്നുള്ളതാണ്. അപ്പൊ ആനന്ദമയം എന്നുള്ളതിന് പരമപുരുഷൻ എന്നുള്ള ലെവലിലാണ് അതിനെ പറയുക കേട്ടോ. ആനന്ദമയോ അഭ്യാസ എന്നാണ്. അഭ്യാസം കൊണ്ട് ആനന്ദമയം നമ്മൾക്ക് ആ ആനന്ദം, ശാശ്വതമായ ആനന്ദം നമ്മൾക്ക് ലഭിക്കാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ബ്രഹ്മപുച്ഛം എന്താണെന്ന് മനസ്സിലായില്ലേ? ഇനി അടുത്തത് എന്താണ്? കർമ്മക്ഷേത്രം എന്ന് അറിയപ്പെടുന്നത് എന്തെല്ലാം? 6, 7. എന്താണ് കർമ്മക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. മഹാഭൂതങ്ങൾ, അതായത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മിഥ്യാഹങ്കാരം, ബുദ്ധി, പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, ഇന്ദ്രിയ വിഷയങ്ങൾ. അതൊക്കെ നമുക്ക് എല്ലാം എഴുതണമെങ്കിൽ എഴുതാം കേട്ടോ. ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ കണ്ണ്, മൂക്ക്, നാക്ക്, അതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതല്ലേ. പഞ്ചമഹാഭൂതങ്ങൾ, മിഥ്യാഹങ്കാരം, ബുദ്ധി, പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, ഇന്ദ്രിയ വിഷയങ്ങൾ. അതെന്തൊക്കെയാന്നുള്ളത് നിങ്ങൾക്ക് എഴുതാൻ പറ്റണം കേട്ടോ. ഇതൊക്കെ നമ്മൾ ഓൾറെഡി ഒരുപാട് തവണ കവർ ചെയ്തിട്ടുള്ളത്. പഞ്ചമഹാഭൂതങ്ങൾ നിങ്ങളുടെ PPTയിൽ നോക്കി കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് അതെല്ലാം കൊടുത്തിട്ടുണ്ടാവും. പഞ്ചമഹാഭൂതങ്ങൾ, മിഥ്യാഹങ്കാരവും ബുദ്ധിയും, പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങൾ, ഈ ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, മനസ്സ്, ഇന്ദ്രിയ വിഷയങ്ങൾ. ഇതൊക്കെയാണ്. 24 ആയില്ലേ ഇപ്പോ? ഇനി അടുത്തത് എന്താണ്?
ജ്ഞാനം എന്നത് എന്താണ്? അത് നമ്മള് പറഞ്ഞിട്ടില്ലല്ലോ. 19ാമത്തെ ശ്ലോകം നമ്മൾ എടുത്തിട്ടില്ല. അടുത്ത ക്ലാസ്സിൽ നോക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंतकोटि वैष्णववृंद की जय, प्रभुपाद की जय, गुरु महाराज की जय, गौर प्रेमानंदे। हरे हरि बोल। हरे कृष्णा।